ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് 9ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. മൊത്തം 18 അധ്യായങ്ങളുണ്ട്. അതിൽ 9ാമത്തെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നടുക്കുള്ള അധ്യായമാണ്. അപ്പൊ ഈ അധ്യായത്തിന്റെ പേര് രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പം ദ കിങ് ഓഫ് നോളജ് എന്നാണ് പറയുന്നത്. അതുപോലെ ഏറ്റവും അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ് ഭഗവാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഈ അതീവ രഹസ്യമായിട്ടുള്ളത് സൂക്ഷിച്ച് ഇങ്ങനെ നടുക്ക് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് ആ രഹസ്യം. അപ്പൊ ഈ രഹസ്യം ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ആ പരമ്പരയിലൂടെ വരുന്ന ഭക്തർക്കേ ഈ രഹസ്യം മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ആ രഹസ്യം എന്താണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കാണാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം. 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങളാണ് ഭക്തിയോഗം. അപ്പൊ 7ഉം 8ഉം അധ്യായത്തില് ഭഗവാൻ ആ ഭക്തിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഇതില് ശുദ്ധമായ ഭക്തിയെ കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മള് അടുത്ത ശരീരം എടുക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു അല്ലേ. നമ്മൾ അവസാന നിമിഷം എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ചുള്ള ശരീരമായിരിക്കും നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞു. അപ്പം അവസാനം ഭഗവാനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഭഗവാന്റെ ധാമത്തിൽ പോകും. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരില്ല. അപ്പോൾ എപ്പോഴും എങ്ങനെ ഭഗവാനെ ചിന്തിക്കാം, ആ ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യാം, അതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗത്തില് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീ ഭഗവാനുവാച. അതാണ് ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. അപ്പൊ ഇതിനകത്ത് ഗുഹ്യതമം എന്നാണ് പറയുന്നത്. അപ്പൊ ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം, ഇങ്ങനെ 3 എണ്ണം ഉണ്ട്. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ള കാര്യം. ആ രഹസ്യമായിട്ടുള്ള കാര്യമാണ് 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു. ആത്മാവ് ശാശ്വതമാണ്, അതിന് നാശമില്ല. ഇതൊക്കെ ആ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ അത് ഗുഹ്യം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായത്. 2ാമത് ഗുഹ്യതരം. ഗുഹ്യതരം എന്ന് പറയുന്നതാണ് കഴിഞ്ഞ 2 അധ്യായത്തിൽ നമ്മൾ കണ്ടത്. 7ഉം 8ഉം അധ്യായത്തിൽ നമ്മൾ കണ്ടു, നമ്മൾ ആത്മാവ് കൂടാതെ പരമാത്മാവും കൂടിയുണ്ട്. കൂടാതെ നമ്മൾ പരമാത്മാവിന്റെ ഈ ഭഗവാന്റെ അംശമാണ് ഈ ആത്മാവ് എന്നുള്ള കുറച്ചുകൂടെ രഹസ്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. ഇനി ഈ അധ്യായത്തില് ഭഗവാൻ പറയാൻ പോകുന്നത് അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് പറയാൻ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ അത് അർജുനനെ തന്നെ സെലക്ട് ചെയ്ത് ഇത്രയും രഹസ്യമായിട്ടുള്ള കാര്യം പറയുന്നത്?
അപ്പൊ നമ്മൾ നമുക്കൊരു രഹസ്യമുണ്ടെങ്കിൽ നമ്മൾ അത്രയും വിശ്വാസമുള്ള ഒരു വ്യക്തിയോടായിരിക്കും പറയാം. അപ്പം നമ്മളോട് അസൂയയില്ലാത്ത, നമുക്കെതിരെ ഒന്നും നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയോടായിരിക്കും നമ്മൾ കാര്യങ്ങൾ പറയുക, രഹസ്യം പറയുക. അതുപോലെ ഭഗവാൻ ഇവിടെ പറയുന്നു, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതുകൊണ്ടാണ് അർജുനനെ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോ അസൂയ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിന്റെ അർത്ഥം? അസൂയ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഒരാളോട് അസൂയുണ്ട്. അപ്പൊ അയാൾക്ക് ഉള്ള സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് വേണ്ട. അപ്പം അവന് ഒരുപാട് സമ്പന്നനാണ്. അപ്പൊ ആ സമ്പത്ത് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അവൻ അങ്ങനെ സമ്പന്നനാവണ്ട എന്നുള്ള ആ തോട്ടാണ് അസൂയ എന്ന് പറയുന്നത്. അത് എനിക്ക് വേണം, പക്ഷെ അവന് വേണ്ട. ആ ചിന്ത കാരണം ഈ ഭൗതിക ലോകത്ത് ഉള്ള എല്ലാവരും അസൂയാലുക്കളാണ്. കാരണം ഭഗവാനോട് ആ അസൂയ തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നത്. ഭഗവാന്റെ ധാമത്തിലായിരുന്ന ജീവാത്മാക്കളാണ് നമ്മളെല്ലാം. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്? 6 ഐശ്വര്യങ്ങൾ മൊത്തത്തിലുള്ളവൻ ആരാണോ അതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇത്രയും സൗന്ദര്യം, ഭഗവാൻ ഇത്രയും സമ്പത്ത്, ഇത്രയും ജ്ഞാനം, ഇത്രയും ശക്തി, ഇതൊക്കെ കണ്ടപ്പോൾ അപ്പം ഭൗതിക ലോകത്തുള്ള ആൾക്കാർ ഈ 4 കാര്യങ്ങളിലാണ് ആകർഷണമാകുന്നത്. ഐശ്വര്യം, ജന്മ, ഐശ്വര്യ, ശ്രുത, ശ്രീ. ഈ 4 പറയും. ജന്മ, ഐശ്വര്യ, ശ്രുത, ശ്രീ. ഇപ്പൊ ജന്മം എന്ന് പറഞ്ഞാൽ വലിയ കുടുംബത്തിൽ ജനിക്കുക, ഒരുപാട് സമ്പത്ത് കിട്ടുക, നല്ല സൗന്ദര്യം കിട്ടുക, നല്ല എഡ്യൂക്കേറ്റഡ് ആവുക. ഈ 4 കാര്യങ്ങളുണ്ടെങ്കിൽ ആൾക്കാർക്ക് അതിൽ ഭയങ്കര ആകർഷണമാണ്. അപ്പൊ ഇത് മാത്രമല്ല, ഇത് കൂടാതെ ശക്തിയും, ഭഗവാന് ആ റിനൗൺസിയേഷൻ, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്ന ആ വൈരാഗ്യവും എല്ലാം മൊത്തത്തിലുള്ളവനാണ് ഭഗവാൻ. ആ ഭഗവാനെ കണ്ടിട്ട് അസൂയ തോന്നിയത് കൊണ്ടാണ്, എനിക്കും ഇതുപോലെ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വേണം, സൗന്ദര്യം വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് നമുക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കാനായിട്ട് ഈ ഒരു ലോകം, ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചത്. അപ്പൊ ഇവിടെ വരുമ്പോഴും എന്തായിരിക്കും? എല്ലാരും ഇതാണ് നോക്കുന്നത്. ഒരുപാട് പൈസ, നല്ല സൗന്ദര്യം, നല്ല അന്തസ്സ്, നല്ല പഠിത്തം, അല്ലെ? നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ ഈ 4 കാര്യങ്ങളെ കേന്ദ്രീകരിച്ചാണ്. നമ്മളിപ്പോ ഒരു കൊച്ചിനെ സ്കൂളിൽ വിടുന്നത് തന്നെ എന്തിനാണ്? നല്ല പഠിക്കണം, നല്ല മാർക്ക് വാങ്ങിക്കണം, എന്നിട്ട് നല്ല കോളേജിൽ പഠിക്കണം, അവിടുന്ന് നല്ല മാർക്കോടുകൂടി ജയിക്കണം, എന്നിട്ട് നല്ല കമ്പനിയിൽ ജോലി ചെയ്യണം, ഒരുപാട് പൈസ ഉണ്ടാക്കണം, നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ച് ഇങ്ങനെ ഈ ഐശ്വര്യം, സമ്പത്ത്, ഇതെല്ലാമാണ് ലക്ഷ്യം. അത് കഴിഞ്ഞ് അവർക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ഇതേ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും. ഇതാണ് ജീവിത ലക്ഷ്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി വേറൊരാൾക്ക് ഇത് ഉണ്ടെങ്കിൽ, നമ്മളെക്കാൾ കൂടുതൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടെങ്കിൽ അവിടെ ഒരു അസൂയ വരും. അപ്പൊ ഭഗവാൻ ഇവിടെ ഭൂമിയിൽ വന്നപ്പോ ആ ഭഗവാനാണെന്ന് മനസ്സിലാക്കാത്ത എത്ര പേര്? വെറും ഒരു മനുഷ്യനാണെന്നാണ് കണ്ടിട്ടുള്ളത്. ഭഗവാനെ കുറിച്ച് കുറ്റം പറയുന്ന ഒരുപാട് ആൾക്ക് ഇപ്പോഴും നമ്മളുടെ ശരിക്കും എന്താണ്, ഭാഗവത സപ്താഹം ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. ഈ പരമ്പരയിൽ കൂടി വരാത്ത ആൾക്കാർ പോലും ഭഗവാനെ അല്ല, അവര് ബ്രഹ്മത്തെയാണ് എല്ലാം പറയുന്നത്. അപ്പം ആ ഭഗവാനെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കി പഠിക്കണ്ട. കാരണം കൃഷ്ണൻ ഒരു നല്ല ഒരു ജെന്റിൽമാൻ ഒന്നും അല്ല. ഒരുപാട് ഭാര്യമാരും മറ്റു ഭാര്യമാരുടെ കൂടെ നൃത്തം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ കൃഷ്ണനെ പോലെ ഒന്നും കൃഷ്ണനെ നോക്കണ്ട. പക്ഷെ കൃഷ്ണൻ പറയുന്ന മെസ്സേജ് മാത്രം നോക്കിയാൽ മതി. ആ മെസ്സേജ് ബ്രഹ്മമാണ്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ശരിക്കും ലൈവ് വീഡിയോസ് ഉണ്ട് ഇതുപോലത്തെ ഭാഗവത ക്ലാസ് എടുക്കുന്ന ആൾക്കാരുടെ. അപ്പൊ അങ്ങനെയുള്ളവര് കൃഷ്ണന്റെ കുറ്റം കണ്ടുപിടിക്കുകയാണ്. ഭഗവാനോട് അസൂയ. ഭഗവാൻ എന്താണ് ഇത്രയും ഭാര്യമാര് എപ്പോഴും? ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ പറയോ, കള്ള കൃഷ്ണൻ എപ്പോഴും ഗോപിമാരുടെ കൂടെ ആണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള തോട്ടാണ് നമ്മളുടെ. അങ്ങനെ തോട്ടുള്ളവർക്ക് ഈ ജ്ഞാനം മനസ്സിലാവില്ല. അതാണ് അർജുന, നിനക്ക് എന്നിൽ അസൂയയില്ല, എന്നിൽ കുറ്റങ്ങൾ കാണുന്നില്ല, നീ എന്നെ അത്രയും ഭക്തിയോടും സ്നേഹത്തോടും നീ എന്റെ സുഹൃത്തുമാണ്. അതുകൊണ്ട് ഭഗവാനെ അതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്.
അതിൽ തെറ്റില്ല എന്നറിയാവുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഈ അതീവ രഹസ്യം ഞാൻ നിന്നിൽ പറഞ്ഞു തരുന്നു. എന്നാൽ ഇത് അറിയാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഭഗവാൻ വന്നപ്പോൾ ദുര്യോധനന് മനസ്സിലായിട്ടില്ല. ദുര്യോധനന് പകുതിയോളം ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചിട്ട് പോലും ദുര്യോധനന് മനസ്സിലായിട്ടില്ല ഇത് പരമപുരുഷനാണെന്ന്. വളരെ ചുരുക്കം പേർക്ക്, പാണ്ഡവർക്കും പിന്നെ ഭീഷ്മർക്ക്, ദ്രോണാചാര്യർക്ക്, അങ്ങനെ കുറച്ചു പേർക്ക് മാത്രമേ അന്ന് തന്നെ ആ ദ്വാപര യുഗത്തിൽ ഭഗവാൻ വന്നപ്പോൾ തന്നെ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയവർ വളരെ വിരളമാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ എല്ലാവർക്കും വെളിവാക്കി കൊടുക്കില്ല, അവരുടെ ഉള്ളില് മനസ്സിലാക്കില്ല. അപ്പോൾ ഇവിടെ അർജുനന് അത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഈ ഭഗവത്ഗീതയുടെ പല വിവർത്തനം കാണും. പല വിവർത്തനങ്ങളിലും പലരും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. 1000-ഓളം ഭഗവത്ഗീത ട്രാൻസ്ലേഷൻ ഉണ്ട്. പക്ഷെ ഈ പരമ്പരയിലൂടെ വന്നാൽ മാത്രമേ എന്താണ് ഭഗവാൻ, ആ ഭഗവാനോടുള്ള ഭക്തി നമുക്ക് അത് വെളിവാവുകയുള്ളൂ. രാജവിദ്യ രാജഗുഹ്യം പവിത്രം മിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ രാജവിദ്യ, ഇപ്പൊ വിദ്യ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് വലിയ കോളേജിൽ ഇത്രയും ഹൈലി എഡ്യൂക്കേറ്റഡ് ആൾക്കാരെയാണ് വലിയ വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും അതൊക്കെ ഒരു സ്കില്ല് മാത്രമാണ്. അതൊന്നും വിദ്യയായിട്ട് കാണാം. വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനം. ഈ മനുഷ്യൻ ജന്മത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ ഞാൻ ആരാണ്, ഈ ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കുന്നതാണ് വിദ്യ. അപ്പൊ ഇത് ഈ പറയുന്ന ഈ അധ്യായത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നത് രാജവിദ്യയാണ്, കിങ് ഓഫ് നോളജ്. അപ്പൊ ഏറ്റവും വലിയ ജ്ഞാനമാണ് ഭഗവാൻ ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. അപ്പൊ ധർമ്മം എന്ന വാക്കിന്റെ അർത്ഥം, അതിന് ഉദാഹരണം പറയുന്നത്, ഇപ്പോ ഒരു പഞ്ചസാര കട്ടയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ആ പഞ്ചസാരയുടെ ധർമ്മം മധുരമാണ്. ഒരു പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്ക് ഉപ്പുരസം തോന്നിയാൽ അത് പഞ്ചസാരയുടെ ധർമ്മമല്ല. ഒരു മുളകിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എരിവാണ്. അതുപോലെ മനുഷ്യന് ധർമ്മമുണ്ട്. അപ്പൊ മനുഷ്യന്റെ ധർമ്മം എന്താണ്? ആ ധർമ്മത്തിന്റെ പൂർണ്ണത, അതാണ് ഭഗവാൻ ഈ പറയാൻ പോകുന്ന രാജവിദ്യ. ശാശ്വതമാണ് ഈ രാജവിദ്യ, ഈ പറയാൻ പോകുന്ന രഹസ്യം. അത് ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. സുസുഖം കർത്തും അവ്യയം. അപ്പൊ ഭഗവാൻ പറയാൻ പോകുന്ന ഈ ജ്ഞാനം അത് ഭക്തിയുത സേവനമാണ്. ശുദ്ധമായ കലർപ്പറ്റ ഭക്തിയുത സേവനമാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അത് വളരെ എളുപ്പം, സുസുഖം, സന്തോഷത്തോടെ. സുസുഖം കർത്തും അവ്യയം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രഭുപാദർ പറയും, ഇത് ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ്. നാമം ജപിക്കാം, നമുക്ക് കീർത്തനം ചെയ്യാം, പാടിക്കൊണ്ട് ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യാം, നൃത്തം വെക്കാം, കൂടാതെ ഫീസ്റ്റിംഗ്, ഒരുപാട് പ്രസാദം കഴിക്കാം. ഭഗവാന് സമർപ്പിച്ച് പ്രസാദം കഴിക്കുകയും നൃത്തം ചെയ്യുകയും നാമം ജപിക്കുകയും ചെയ്താൽ മതി. അത്ര സന്തോഷത്തോടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ശാശ്വതമായിട്ടുള്ള പ്രക്രിയയാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്ന ആ രഹസ്യം. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഈ ഭക്തിയുത സേവനം പറയുമ്പോൾ മായാവാദികളെ സംബന്ധിച്ച് ഇത് വെറും സെന്റിമെന്റൽ ആണ്. ഇവര് എന്താണ്, കൃഷ്ണന്റെ പേരിൽ സെന്റിമെന്റ്സ് പറയുകയാണ്. അവർക്കിത് മനസ്സിലാവില്ല. അങ്ങനെ ഭഗവാനെ, ഈ ഭക്തിയുത സേവനം മനസ്സിലാക്കാതെയും വിശ്വസിക്കാത്തവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അവർ വീണ്ടും വീണ്ടും ജനന മരണത്തിലേക്ക് കടക്കേണ്ടി വരും. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. അതിന് ഉദാഹരണം പറയുന്നത്, ഭഗവാൻ ഇത് എല്ലാം സൃഷ്ടിച്ചു, പക്ഷെ ഭഗവാൻ അവിടെ വന്ന് നിൽക്കുന്നില്ല. പക്ഷെ ഭഗവാന്റെ ശക്തി എല്ലായിടത്തുമുണ്ട്.
ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് അത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അത് പക്ഷേ ഒരു വ്യക്തി രൂപത്തിൽ നമുക്ക് ആ പ്രകൃതിയെ കാണാൻ സാധിക്കില്ല. അതിങ്ങനെ എമ്പാടും പരന്നിരിക്കുകയാണ്. ഇപ്പൊ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ ശക്തി എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലല്ലോ, അത് പല ആൾക്കാരൂടെ ചേർന്ന് ആണ് ഒരു ഗവൺമെന്റ് ഉണ്ടാകുന്നത്. അതുപോലെ അവ്യക്ത രൂപത്തിൽ ഞാൻ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാനാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാന്റെ ശക്തിയിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അവിടെ സ്ഥിതി ചെയ്യുന്നില്ല. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അതിന് മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോ രാജാവ് ജയിലുണ്ടാക്കുന്നു. അപ്പൊ ഈ ജയില് വേണം, ഇതെല്ലാം സൃഷ്ടിച്ചത് രാജാവാണ്. പക്ഷെ രാജാവ് എപ്പോഴും ജയിലിൽ പോയി കിടക്കുമോ? ഞാൻ സൃഷ്ടിച്ചതാണ് ഈ ജയില്, അതുകൊണ്ട് എനിക്ക് അവിടെ പോയി ഇരിക്കണം എന്നും പറഞ്ഞ് രാജാവ് അവിടെ പോയി ഇരിക്കുമോ? ഇല്ല. അതിന് ഒരു ജയിൽ കീപ്പറിനെ വെക്കും. ആ ജയിൽ കീപ്പർ ആയിരിക്കും, ജയിലർ ആയിരിക്കും അതിനെ നോക്കി നടത്തുന്നത്. അതുപോലെ ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്ന നമ്മളുടെ ഈ താമസിക്കുന്ന ലോകം ഒരു ജയിലാണ്. ജനനവും മരണവും ആദി ഭൗതിക, ആധ്യാത്മിക, ആദി ദൈവിക ക്ലേശങ്ങളുള്ള, ആധ്യാത്മിക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം വരുത്തി വെക്കുന്ന ക്ലേശങ്ങൾ. അപ്പൊ നമ്മൾ തന്നെ നടക്കുമ്പോൾ എവിടെയെങ്കിലും പോയി ഇടിക്കുക, സ്വയം നമ്മൾ വീഴുക, തട്ടി വീഴുക, അത് നമ്മൾ കാരണം നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ക്ലേശമാണ് ആധ്യാത്മിക. ഇനി ആദി ഭൗതിക എന്ന് പറഞ്ഞാൽ മറ്റൊരു ജീവജാലം കാരണം നമുക്കുണ്ടാവുന്ന ക്ലേശം. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു പട്ടി വന്ന് ഓടിക്കുന്നു, പട്ടി വന്ന് കടിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഒരു വണ്ടി വന്ന് നമ്മളെ ഇടിക്കുന്നു. അപ്പൊ വേറൊരു വ്യക്തി ആൽ നമുക്കുണ്ടാവുന്ന ക്ലേശമാണ് ആദി ഭൗതിക. ഇനി ആദി ദൈവിക എന്ന് പറഞ്ഞാൽ ഈ എന്താണ്, ഈ പ്രകൃതി ദുരന്തങ്ങൾ, കൊടുങ്കാറ്റ് വരുന്നു, സുനാമി വരുന്നു, ഭൂമി ഉലുക്കം വരുന്നു, പ്രളയം വരുന്നു, ഇതൊക്കെ ആദി ദൈവികമാണ്. അപ്പൊ ഈ ക്ലേശങ്ങളും ജന്മ മൃത്യു ജരാവ്യാധി ഇതൊക്കെ ഉള്ള ഒരു ജയിലാണ് നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലം. അപ്പൊ ഈ ജയിലിന്റെ ജയിൽ കീപ്പറാണ് ദുർഗാദേവി. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ മാതാവും പിതാവുമാണ് ദേവിയും മഹേശ്വരനും. അപ്പൊ അവരെ ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചു, എന്നിട്ട് അതിന് ഡ്യൂട്ടി അവരെ ഏൽപ്പിച്ചു. ഭഗവാൻ അവിടെ സ്ഥിതി ചെയ്യുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നെ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഈ പ്രപഞ്ചം ഉണ്ടായത് നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടല്ലോ. ഈ ഭൗതിക ലോകം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ കൂടെ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും. എന്നിട്ട് ഓരോ ബ്രഹ്മാണ്ടത്തിന് ഉള്ളില് ഗർഭോദകശായി വിഷ്ണു ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ നാഭിയിൽ കൂടി താമര ഉണ്ടാകുന്നു. അവിടെ ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. പിന്നെ ബ്രഹ്മാവാണ് ബാക്കി 14 ലോകങ്ങളിലുമുള്ള ജീവാത്മാക്കളെ എല്ലാം ആ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ബ്രഹ്മാവ്. അപ്പൊ രണ്ടാമത്തെ സൃഷ്ടികർത്താവാണ് ബ്രഹ്മാവ്. ആദ്യം ഇതെല്ലാം സൃഷ്ടിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള ഈ ത്രിഗുണങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുകയും ഇവിടുത്തെ ഭൗതിക ലോകത്തുള്ള ഓരോ ജീവാത്മാക്കളെയും നമ്മൾ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാനായിട്ട് അത് ദേവിയെയും മഹേശ്വരനെയാണ് ആ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്. സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങൾ, ഇത് ഈ കിടക്കുന്നത് ഏത് വിഷ്ണുവാണ്? നമുക്ക് 3 വിഷ്ണു അറിയാം. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അതില് ഈ ബ്രഹ്മാണ്ടം വരുന്നത് ഏത് വിഷ്ണുവിൽ നിന്നാണ്? ഏത് വിഷ്ണുവാണ്? ഗർഭോദകശായി വിഷ്ണു.
കാരണോദകശായി വിഷ്ണു കേട്ടോ. ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത് മറ്റേ താമരയില് പൊക്കിളിൽ കൂടി നമ്മുടെ പത്മനാഭൻ, അതാണ് ഗർഭോദകശായി. അത് ബ്രഹ്മാണ്ടത്തില് ഉള്ളിലുള്ളതാണ് ഗർഭോദകശായി വിഷ്ണു. അപ്പൊ അതൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരുന്നുണ്ടല്ലോ. ഇതൊന്ന് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അതൊരു കൺഫ്യൂഷൻ ആകുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അതൊന്ന് ക്ലിയർ ചെയ്യാം. ഈ ബ്രഹ്മാണ്ടം ഉണ്ടാകുന്നത് ഇത് കണ്ടോ, ഇതിനകത്ത് ഇതാണ് കാരണോദകശായി വിഷ്ണു. ഇദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ രോമകൂമകൾ കൂടാണ് കുറെ ഈ സ്വർണ്ണ കളറിലെ ബബിൾസ് കണ്ടോ, അതൊക്കെ ഓരോ ബ്രഹ്മാണ്ടമാണ്, അതായത് ഓരോ യൂണിവേഴ്സ് ആണ്. അങ്ങനെ കോടിക്കണക്കിന് യൂണിവേഴ്സ്, ബ്രഹ്മാണ്ടങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വരും. അപ്പൊ ഇദ്ദേഹം ശ്വാസം വിടുമ്പോൾ, ശ്വാസോച്ഛ്വാസം എടുക്കുമ്പോഴാണ് ഇത് വരികയും അകത്ത് പോവുകയും ചെയ്യുന്നു. ശ്വാസം വിടുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങൾ വെളിയിൽ വരും. എന്നിട്ട് ഈ ഒരു ബ്രഹ്മാണ്ടം, അതിനെയാണ് ഇവിടെ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഈ സ്വർണ്ണ കളറിലെ ഒരു ബോളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ഇതാണ് ഗർഭോദകശായി, ഗർഭ ഉദകശായി. അപ്പൊ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്നാണ് നമ്മുടെ ബ്രഹ്മാവ് ഉത്ഭവിക്കുന്നത്. ഈ 14 ലോകങ്ങളെല്ലാം ഈ തണ്ടിലുണ്ടാകുന്നു. അപ്പൊ നമ്മൾ താമസിക്കുന്ന ഈ ഭൂലോകത്തിലാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത് ഗർഭോദകശായി വിഷ്ണു. അത് എല്ലാ ബ്രഹ്മാണ്ടത്തിലും ഉണ്ട് ഗർഭോദകശായി വിഷ്ണു. ഈ കാണുന്ന ഓരോ സ്വർണ്ണ മുത്ത് ആയിട്ട് കാണുന്നതെല്ലാം ഓരോ ബ്രഹ്മാണ്ടം. അതിന്റെ ഉള്ളില് ഇതുപോലെ ഗർഭോദകശായി വിഷ്ണു ഉണ്ട്, അതുപോലെ ബ്രഹ്മാവും ഉണ്ട്. പിന്നെ കൂടാതെ മൂന്നാമത്തെ വിഷ്ണു ആണ് ക്ഷീരോദകശായി വിഷ്ണു. അപ്പോ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് ഈ സ്വർഗലോകത്ത് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ ദേവന്മാരെല്ലാരും ഓടിച്ചെല്ലുന്ന. ആദ്യം ബ്രഹ്മാവിന്റെ അടുത്ത് പോവും. പിന്നെ ബ്രഹ്മാവ് കൈലാസത്തില് മഹാദേവനുണ്ട്, അപ്പൊ മഹാദേവനെയും എല്ലാരും വിളിച്ച് ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് ചെല്ലുന്നത്. അതാണ് നമ്മള് സാധാരണ പിന്നെ ഈ ക്ഷീരോദകശായി വിഷ്ണുവിലൂടാണ് പല പല അവതാരങ്ങൾ മുകളിൽ വൈകുണ്ഠത്തിലുള്ള ലോകത്തുനിന്ന് ഈ ക്ഷീരോദകശായി വിഷ്ണു വഴിയാണ് ഓരോ അവതാരങ്ങൾ ഭൂമിയിൽ വരിക. ഭൂമിയിലും മറ്റു ലോകങ്ങളിലും എല്ലാം അവതാരങ്ങൾ വരുന്ന ഈ ക്ഷീരോദകശായി വിഷ്ണു വഴിയാണ്. അപ്പൊ ഇതാണ് 3 വിഷ്ണു. കാരണം ഇത് ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ 3 വിഷ്ണു ഉണ്ടെന്നൊക്കെ അറിയുന്നത് അല്ലേ. ഇതിനു മുമ്പ് നമുക്ക് ആകെ ഒരു വിഷ്ണു ഉണ്ട്. ആ വിഷ്ണുവിന്റെ കുറെ അവതാരങ്ങൾ പറഞ്ഞു. ആ അവതാരത്തിൽ ഒരു അവതാരമാണ് കൃഷ്ണൻ എന്നാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. ഭഗവാന്റെ അധീനതയിലാണ് ഈ പ്രപഞ്ചം മൊത്തവും പ്രവർത്തിക്കുന്നത്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ശ്വാസം വിടുമ്പോൾ ഈ ബ്രഹ്മാണ്ടം ഉണ്ടാവും. ഭഗവാൻ ശ്വാസം എടുക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം തിരിച്ചു പോകും. അപ്പൊ അത് സൃഷ്ടിക്കുകയും അത് തിരിച്ചു പോവുകയും ചെയ്യുന്നത് അതെല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ്. ഭഗവാൻ ഇച്ഛിക്കുമ്പോൾ എപ്പോഴാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അപ്പം കാര്യങ്ങൾ നടക്കും. നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മളെ മനസ്സിൽ വന്നാൽ ആ ആഗ്രഹം, ഇപ്പൊ ഒരു വീട് വെക്കണം എന്നൊരു ആഗ്രഹം വന്നാൽ ഉടനെ വീട് ഇങ്ങനെ ഉണ്ടാവുമോ? പിന്നെ അതിനു വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം? അതിന്റെ ആദ്യം തറക്കല്ലിടണം, പിന്നെ ബേസ്മെന്റ് ഇടണം, പിന്നെ അതിനു മുമ്പ് ഇതിന്റെ ഹരേ കൃഷ്ണ മദജി. മദജിക്ക് നെറ്റ് പോയിന്ന് തോന്നുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ നെറ്റ് പോയതാണ്, ഇപ്പൊ കേറൂട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓക്കെ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഇടയ്ക്ക് നെറ്റ് കട്ടായി പോയതാണ്. ശരി. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സാ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? മയാധ്യക്ഷേന പ്രകൃതി, ഈ ഭൗതിക പ്രകൃതി. ഇപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ചാർജ് കൊടുത്തിരിക്കുന്ന ദുർഗാദേവിക്കാണ്. അപ്പൊ ആ ദുർഗാദേവിക്ക് സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല. ദേവിക്ക് ആ ശക്തി കൊടുക്കുകയും ദേവിക്ക് നിർദ്ദേശം കൊടുക്കുന്നതും ഞാനാണ്. അതാണ് അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് അനങ്ങുന്നതും അനങ്ങാത്തതുമായിട്ടുള്ള. അപ്പൊ അനങ്ങുന്നതെന്ന് പറഞ്ഞാൽ കാലുള്ളത്, ചര എന്ന് പറഞ്ഞാൽ നടക്കുന്നത്, അചര എന്ന് പറഞ്ഞാൽ നടക്കാത്തത്. അതായത് മരങ്ങൾക്കൊന്നും നടക്കാൻ സാധിക്കില്ല. അപ്പം ഈ അനങ്ങുന്നതും അനങ്ങാത്തതുമായിട്ടുള്ളതെല്ലാം സൃഷ്ടിക്കുന്നത് എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ചെയ്യുന്നത്. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കും, പ്രപഞ്ചം സംഹരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാം കൺട്രോളർ അത് ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അപ്പം ചില ആൾക്കാർ തോന്നുന്നു എല്ലാം ഞാനെന്ന് പറയുന്ന എന്തിനാണ്? എന്താ അത്? ചിലർ ഒരു വ്യക്തിയോട്, ഇപ്പം എലോൺ മസ്കിനോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് എത്രയുണ്ട് സമ്പത്ത്, എത്രയുണ്ട്? അപ്പം ഇത്രയും ബില്യൺ ഡോളേഴ്സ്, 300 ബില്യൺ ഡോളേഴ്സ് ആണ് എന്ന് പറയും. അപ്പം എന്റെ കമ്പനീസ് ടെസ്ലയാണ്, സ്പേസ് എക്സ് എന്റെ കമ്പനിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര അഹങ്കാരം? അത് നിങ്ങൾ ചോദിച്ചോണ്ട് ഞാൻ ഉള്ള കാര്യം പറഞ്ഞതല്ലേ. അതിൽ അഹങ്കാരം എന്താണ്? ഉള്ള കാര്യം പറഞ്ഞു. അതുപോലെ ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുകയാണ് ആരാണ് ദൈവം ചോദിക്കുമ്പോൾ അർജുന ഞാൻ തന്നെയാണ് ദൈവം. അതിലെന്താണ് അഹങ്കാരം വരുന്നത്? ഭഗവാന് പറയുന്നു ഞാനാണ് ദൈവം, ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഞാനാണ്, ഇതെല്ലാം സൃഷ്ടിച്ചത് ഞാനാണ്, ഇതിനെ എല്ലാം പരിപാലിക്കുന്നതും അതിനെ സംഹരിക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. എന്റെ നിയന്ത്രണത്തിനാണ് എല്ലാം നടന്നു പോകുന്നതെന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ ഈ കാര്യങ്ങൾ ആർക്കും മനസ്സിലാവില്ല. അവജാനന്തി മാമൂഢ മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിലും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മൂഢരായിട്ടുള്ളവർ അത് മനസ്സിലാക്കില്ല, അവരെന്നെ നിന്ദിക്കുന്നു. അതാണ് ഭക്തരെ കാണുമ്പോൾ ചില ആൾക്കാർ കളിയാക്കും, പിന്നെ ഇവരെന്താണ് എപ്പോഴും ഇങ്ങനെ നടക്കുന്നത്, ഇങ്ങനെ വിളിച്ചു നടക്കുക, അവർക്ക് വേറെ ജോലിയും തൊഴിലും ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പലരും കളിയാക്കും. അവര് സാധാരണ ഇപ്പൊ ഭഗവാൻ അവതരിച്ചപ്പോൾ തന്നെ ഭഗവാനെ ഒരു സാധാ മനുഷ്യനായിട്ടാണ് കണ്ടത്. മായാവാദികൾ പറയുന്നത് ബ്രഹ്മത്തിൽ നിന്ന് ഒരു രൂപമെടുത്ത് വന്നതാണ്. പക്ഷെ ഭഗവാൻ ഇവിടെ വരുമ്പോഴും ഭഗവാൻ ഇങ്ങനെ നമ്മളെല്ലാം അനുഭവിക്കുന്ന ജനനവും മരണവും വാർദ്ധക്യവും അസുഖവും എല്ലാം ഭഗവാനും വരും. ഭഗവാനെന്ന് അവര് പറയുന്നില്ല, ബ്രഹ്മത്തിൽ നിന്ന് വന്ന ആ വ്യക്തിക്കും അതൊക്കെ സംഭവിക്കുമെന്ന് പറയും. പക്ഷെ ഭഗവാൻ ഇവിടെ നമുക്ക് പറയുന്നുണ്ട് എന്റെ രൂപം ആത്മീയ രൂപമാണ്, നമ്മളുടെ ശരീരം പോലെ അല്ല. ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോഴും ഈ ഭൂമിയിൽ ഭഗവാൻ വരുമ്പോഴും ആത്മീയ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ നിൽക്കുന്നത്. അത് മൂഢന്മാർക്ക് ഞാൻ മനുഷ്യരായിട്ടേ തോന്നും, മൂഢന്മാർ എന്നെ നിന്ദിക്കും. എല്ലാറ്റിലും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. മോഘാശാമോഘ കർമാണോ മോഹജ്ഞാനാഭിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങൾ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു അല്ലേ,
7-ാമത്തെ അധ്യായത്തിൽ 4 തരം ആൾക്കാർ എന്നെ സമീപിക്കില്ല. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതം. അപ്പൊ മൂഢന്മാരായിട്ട്, കഴുതയെ പോലെ മൂഢന്മാരായിട്ടുള്ളവർ, ആസുരഭാവമുള്ളവർ, മായയുടെ പ്രഭാവത്താൽ അടിമപ്പെട്ടവർ, അതായത് ഒരുപാട് ഭൗതിക വിദ്യാഭ്യാസം ഒരുപാട് അമിതമായി കൂടിയാലും അവർക്ക് അതിൽ ആകൃഷ്ടരാകും. ഭൗതിക വസ്തുക്കളിൽ ആകൃഷ്ടരായിട്ട് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമില്ലാതാകും. അങ്ങനെ അവർ നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകൃഷ്ടരാകും. അങ്ങനെയുള്ളവർ അവർക്ക് ഒരിക്കലും മുക്തിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയും വേണ്ട. അവര് വീണ്ടും വീണ്ടും ജനിച്ച് ചിലപ്പോൾ അധമ ലോകങ്ങളിലേക്കൊക്കെ, നമ്മൾ ഈ 14 ലോകങ്ങളിൽ താഴത്തെ ലോകങ്ങളിലൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കേണ്ട സ്ഥലങ്ങളാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അവര് വീണ്ടും ജനിക്കേണ്ടി വരും. എന്നാൽ ആർക്കാണ് എന്നെ മനസ്സിലാക്കാൻ സാധിക്കുക? ഈ കഴിഞ്ഞ 2 ശ്ലോകങ്ങളിൽ പറഞ്ഞ് മൂഢന്മാർക്ക് എന്നെ മനസ്സിലാകില്ല, ആസുരഭാവവും നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകർഷപ്പെടുകയാണ്. എന്നാൽ മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഈ വ്യാമോഹമില്ലാതെ ഉള്ള മഹാത്മാ എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ മഹാത്മാ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഏതെങ്കിലും ഉയർന്ന വ്യക്തിയാണ്. പക്ഷേ ശാസ്ത്രങ്ങൾ പറയുന്ന മഹാത്മാ അങ്ങനെയുള്ള വ്യക്തികളെയല്ല. ഭഗവാനെ മനസ്സിലാക്കിയ, ഭഗവാനെ അറിഞ്ഞ്, ഭഗവാൻ അവരുടെ കൂടെ, ഭഗവാൻ ആ വ്യക്തിയുടെ കൂടെ എന്നും ഉണ്ടാവും, കൂടെ അവർക്ക് ദൃശ്യമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളെയാണ് മഹാത്മാ എന്ന് പറയുന്നത്. ആ മഹാത്മാവായിട്ടുള്ള വ്യക്തികൾ, അവർ സദാസമയം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവത് നാമം ജപിച്ച് ഭഗവാന്റെ കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് മഹാത്മാ. അപ്പൊ അങ്ങനെയുള്ള വിശിഷ്ട ആത്മാക്കൾ അവരെപ്പോഴും സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. സദാസമയം ഭഗവാനെ ഭക്തിപൂർവ്വം സേവനത്തിൽ മുഴുകുന്ന വ്യക്തികളാണ് മഹാത്മാ. നമുക്ക് കേരളത്തിലെ ബെസ്റ്റ് ഉദാഹരണം നമുക്ക് പറയാവുന്ന പൂന്താനം. പൂന്താനത്തിന്റെ കൂടെ ഭഗവാൻ അവിടെ വരികയാണ്. പിന്നെ കുറൂരമ്മയുടെ കൂടെ ഭഗവാൻ കൊച്ചുകുട്ടിയായിട്ട് കൂടെ ആ വാത്സല്യ ഭാവത്തിലാണ് കുറൂരമ്മ ഭഗവാനെ സേവിച്ചിരുന്നത്. അപ്പൊ ഇവരൊക്കെ മഹാത്മാവാണ്. കാരണം അവര് ആ പരമപുരുഷനെ മനസ്സിലാക്കി. എല്ലാ ആദികാരണനും അവ്യയനുമാണ്, പരമപുരുഷനാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് സദാസമയം ഭക്തിപൂർവ്വം ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് എന്നെ മനസ്സിലാകുക. അപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവിന്റെ ഗുരുവായിട്ടുള്ള മാധവേന്ദ്രപുരിയാണ്. മാധവേന്ദ്രപുരി അദ്ദേഹം സന്യാസിയാണ്. അതെ, സാധാരണ സന്യാസിമാര് അങ്ങനെ വീടൊന്നും കാണില്ല, അവര് ഭിക്ഷ ചോദിച്ചായിരിക്കും ജീവിക്കുക. പക്ഷേ മാധവേന്ദ്രപുരി ഭിക്ഷ പോലും ചോദിക്കാൻ പോവില്ല. ആരെങ്കിലും കൊണ്ട് തന്നാ കഴിക്കും, അന്ന് കഴിക്കും. ആരും കൊണ്ട് തന്നില്ലെങ്കിൽ അന്ന് ഒന്നും കഴിക്കില്ല, പട്ടിണി കിടക്കും. പക്ഷെ സദാസമയം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വൃന്ദാവനത്തിൽ ഒരിക്കൽ അദ്ദേഹം ഗോവർദ്ധന പരിക്രമം ചെയ്ത് ക്ഷീണിച്ച് ഒരു മരച്ചോട്ടിൽ ഇരുന്ന് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്, അദ്ദേഹത്തിന് അന്ന് ഭക്ഷണം ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് ഒരു കുട്ടി ഒരു കുടത്തില് പാലുമായിട്ട് വന്നിട്ട് പറയും, ഹേ മാധവേന്ദ്രപുരി, അങ്ങ് ഈ പാല് കുടിച്ചാലും. നീ ആരാണ്? ഞാൻ ഗോപാലാണ്, ഇവിടെ അടുത്ത ഈ ഗ്രാമത്തിലുള്ളതാണ്. അപ്പൊ ഇവിടെ ഉള്ള ആരും പട്ടിണി കിടക്കില്ല, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അതുകൊണ്ട് ഞാനിത് കൊണ്ടുവന്നതാണ്. ഞാൻ ഇവിടെ പശുക്കളെയൊക്കെ മേയിച്ച് നടക്കുന്ന ഒരു ഇടയ ബാലനാണ്. അപ്പൊ അങ്ങ് ഇത് കുടിച്ചിട്ട് ഈ കുട ഇവിടെ വെച്ചോളൂ, ഞാൻ പിന്നെ വന്ന് വാങ്ങിച്ചോളാം. അങ്ങനെ ഇദ്ദേഹം ആ പാല് കുടിക്കും. കുടിച്ചു കഴിയുമ്പോഴേ അദ്ദേഹത്തിന് ഒരു വല്ലാത്ത അനുഭൂതി വരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം കുടം കഴുകി വെച്ചു. അത് കഴിഞ്ഞ് കുട്ടിയെ നോക്കുമ്പോൾ കുട്ടിയെ പിന്നെ കണ്ടതേയില്ല, ആ ബാലനെ കാണാനില്ല. അങ്ങനെ അന്ന് അദ്ദേഹം ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പറയും, ഞാനാണ് വന്നത്. ഈ ബാലനായിട്ട് വന്നതാരാണ്? ഭഗവാൻ തന്നെ മാധവേന്ദ്രപുരിയുടെ മുമ്പിൽ. അപ്പൊ മഹാത്മാവായിട്ടുള്ള വ്യക്തികളുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷനാകും.
അപ്പം മാധവേന്ദ്രപുരിയുടെ അടുത്ത് പറയും, ഞാനിവിടെ ഈ വൃന്ദാവനത്തിൽ, ഈ ഗോവർദ്ധനത്തില് ഒരുപാട് നാളായിട്ട് മണ്ണിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്, ചൂടും വെയിലും എല്ലാം ഏറ്റ് ഈ കിടക്കുകയാണ്, എന്നെ രക്ഷിക്കണം, എന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കണം എന്ന് പറയും. അപ്പോഴാണ് മാധവേന്ദ്രപുരിക്ക് മനസ്സിലാവുന്നത് അവിടെ ഒരു വിഗ്രഹം അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എവിടെയോ. അപ്പൊ അത് അവിടെയുള്ള ഗ്രാമവാസികളെയൊക്കെ വിളിച്ച് അവിടുന്ന് എടുത്ത് ആ വിഗ്രഹത്തിനെ എടുത്ത് പിന്നെ പ്രതിഷ്ഠിച്ച് അതിനെ പൂജ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാക്കി കുറച്ച് കൂടുതൽ കഥയുണ്ട്. അപ്പൊ അതാണ് നമ്മളിപ്പോ ഇവിടെ പറയുന്നത്. മഹാത്മാവായിട്ടുള്ള വ്യക്തികളിൽ ഭഗവാൻ വരും അവരുടെ അടുത്ത്. കാരണം അവരും മനസ്സിലാക്കിയിട്ടുണ്ട് പരമദിവ്യോത്തമ പുരുഷനാണ്, സർവ്വഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് താനെന്ന് അവർക്കറിയാം. അപ്പൊ സദാസമയം അവരുടെ ജീവിതം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. പൂർണ്ണമായി ശരണം പ്രാപിച്ച ആത്മാക്കളാണ് മഹാത്മാക്കൾ. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഈ മഹാത്മാക്കൾ എന്താണ് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കും. എന്ത് തടസ്സം വന്നാലും അതൊന്നും മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികളെ ബാധിക്കുകയില്ല. ദൃഢനിശ്ചയത്തോടെ അവർ ഭഗവത് സേവനം തുടരും, ഭഗവാനെ പ്രണമിക്കും. അപ്പൊ നമ്മള് എപ്പോഴും ഭഗവാന്റെ വിഗ്രഹത്തിന്റെ ഫ്രണ്ടിൽ നമ്മൾ പ്രണമിക്കണം. പ്രണമിക്കണം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരാണെങ്കിൽ ദണ്ഡവത് ദണ്ഡവത് എന്ന് പറഞ്ഞാൽ ഒരു വടി പോലെ നമ്മൾ കാല് നിവർത്തി തല താഴ്ത്തി കൈകൾ നീട്ടി ഭഗവാനെ തൊഴുന്നതാണ് ദണ്ഡവത് പ്രണാം. ഒരു വടി പോലെ കിടക്കുന്നതാണ് ദണ്ഡവത്. എന്നാൽ സ്ത്രീകൾ പ്രണമിക്കുന്നത് പഞ്ചാംഗ പ്രണാമമാണ്. പഞ്ചാംഗം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാര് കിടക്കുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കില്ല. കാൽ മുട്ടും അടക്കി നമ്മളുടെ തലയും കൈകളും മുട്ടും തറയിൽ തൊടുന്ന രീതിയിൽ തല താഴെ തട്ടി പ്രണമിക്കുന്നതാണ് പഞ്ചാംഗ പ്രണാമം. അപ്പൊ പ്രണമിക്കണം. നമ്മൾ പ്രണമിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് പാപങ്ങൾ, നമ്മളുടെ ഈഗോ ഇല്ലാതാവുകയാണ്. നമ്മൾ പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊന്നും അല്ല എന്ന് ആവുന്നതാണ് ആ പ്രണാമം ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മുടെ ഈഗോ ഇല്ലാതാക്കുന്നു, നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു, ഞാൻ അങ്ങയുടെ ദാസനാണ്, ഇതെല്ലാം റെപ്രസെന്റ് ചെയ്യാണ് നമ്മൾ പ്രണമിക്കുന്നത്. ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ ആരാധിക്കുകയാണ്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രം ഓംകാര ഋക്സാമ യജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ഈ വേദങ്ങളും ഭഗവാനാണ്. ഇനി 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയും, വേദേശ്ച സർവേ രഹമേവ വേദ്യോ. വേദങ്ങൾ സൃഷ്ടിച്ചത് ഞാനാണ്, വേദങ്ങൾ അറിയേണ്ടതും എന്നെയാണ്. അപ്പൊ പല ആൾക്കാര് ഒരുപാട് വേദങ്ങൾ പഠിക്കും, അവർക്കൊക്കെ വേദങ്ങളിൽ ഭയങ്കര പാണ്ഡിത്യമായിരിക്കും. ഇനി അവരോട് ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ അവരെന്തായിരിക്കും പറയാ? എല്ലാരും ദൈവമാണ്, 33 കോടി ദേവന്മാരും ദൈവങ്ങളാണ്, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ആ കൺക്ലൂഷൻ എത്തുന്നില്ല. അതാണ് ഭഗവത്ഗീത വേദാന്തം. വേദങ്ങളുടെ കൺക്ലൂഷൻ എന്താണ്? അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പറയുന്നു, എല്ലാവരുടെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഉറ്റമിത്രം, നമ്മൾ വിചാരിക്കും നമ്മളുടെ ഉറ്റമിത്രം നമ്മളിപ്പോ കാണുന്ന നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. പക്ഷെ അതൊന്നുമല്ല. നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് അത് ഭഗവാനാണ്. ഭഗവാനോട് നമ്മളത് സമർപ്പിക്കുക. മറ്റൊരു മനുഷ്യൻ സംസാരിക്കുന്ന പോലെ തിരിച്ച് സംസാരിക്കില്ലെങ്കിലും അതിനുള്ള ഉത്തരം ഈ ശാസ്ത്രങ്ങളിലൂടെ ഭഗവാൻ തരും. അതാണ് നമ്മൾ ഭഗവാനുമായിട്ട് സംസാരിക്കുന്നത്. ഈ ഭഗവത്ഗീത വായിക്കുക,
ഭഗവാൻ പുസ്തക രൂപത്തിൽ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഭഗവാൻ പുസ്തകമായിട്ട് അവതരിച്ചിരിക്കുകയാണ് ഈ കലിയുഗത്തിൽ. അപ്പൊ ആ ബുക്ക് വായിക്കുമ്പോൾ തന്നെ നമ്മൾ ഭഗവാനുമായിട്ട് ആശയവിനിമയം ചെയ്യുന്നത് പോലാണ്. അപ്പൊ നമ്മളുടെ ഉറ്റമിത്രമാണ് ഭഗവാൻ. അപ്പം നമ്മളുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഭഗവത്ഗീതയിലൂടെയും ഭാഗവതത്തിലൂടെയും നമുക്ക് അതിന്റെ സൊല്യൂഷൻ ലഭിക്കും. അല്ലയോ അർജുന, ഞാൻ ഊർജവും പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിപ്പിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം, ഈ മഴ പെയ്യിപ്പിക്കുന്നത് ഭഗവാനാണ്. മഴ നിന്നാൽ ഇപ്പൊ വെയിൽ വരുത്തുന്നതും ഭഗവാനാണ്. ഈ ഊർജം കിട്ടുന്നതും ഭഗവാനാണ്. ഇതെല്ലാം അമൃതവും മൃത്യുവും ഞാനാണ്. അതായത് മരണവും ഞാനാണ്. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ചില ആൾക്കാര് ഫലം പ്രതീക്ഷിച്ച് വേദങ്ങൾ ശാസ്ത്രപ്രകാരം കർമ്മങ്ങൾ ചെയ്യും. ഫലം പ്രതീക്ഷിക്കുന്ന എന്താണ്? പുണ്യം കിട്ടണം. നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും പുണ്യം കിട്ടുമല്ലോ, ആ പുണ്യം കിട്ടണം, എനിക്ക് പുണ്യം വേണം എന്ന് പറഞ്ഞ് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യും. അതൊക്കെ ശാസ്ത്രത്തിൽ പ്രകാരം പറഞ്ഞിട്ടുള്ള. ഇപ്പൊ ഇന്ന യജ്ഞം ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പൊ സ്വർഗത്ത് പോകണമെങ്കിൽ ഇന്ന കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ചന്ദ്രനിലാണ് പോകണ്ടെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ചന്ദ്രനിൽ പോകാം. ഇതൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് ചന്ദ്രനിൽ പോകാൻ വേണ്ടി വേദത്തിൽ എന്ത് പറഞ്ഞോ അപ്പൊ ചന്ദ്രനിൽ പോകാനുള്ള കാര്യങ്ങളെല്ലാം അവര് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴെന്താണ്, അവര് ഈ ഉപരിലോകങ്ങളിലേക്ക് പോയി ജനിക്കുന്നു, അവിടെ പോയി സുഖം അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത്, അവർ ഇതൊക്കെ ചെയ്താലും അവർ മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെ. ഇൻഡയറക്റ്റ് ആയിട്ട് അവര് ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ് എന്ന് പറയുന്നു. നേരിട്ടല്ലാതെ വേറെ വഴിയിൽ കൂടെ അവർ ഭഗവാനെയാണ് ഭജിക്കുന്നത്. അപ്പൊ അങ്ങനെ അവര് ഈ സ്വർഗത്തിലും ഉപരിലോകങ്ങളിലും പോകുന്നു. പക്ഷെ അതെങ്ങനെയാണ്? അവിടെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ സുഖമൊക്കെ കുറെ അനുഭവിച്ചു കഴിഞ്ഞ് പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം തീരുമ്പോൾ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഈ ജയൻ വീല് പോലാണ്. ആദ്യം മുകളിൽ പോകുന്നു, ഉപരിലോകങ്ങളിൽ പോകുന്നു, പുണ്യം തീരുമ്പോൾ വീണ്ടും താഴെ വരുന്നു, വീണ്ടും ജനിച്ചു മരിച്ച് ഇങ്ങനെ പോകുന്നു, വീണ്ടും ഉപരിലോകത്ത് പോകുന്നു, താഴെ പോകുന്നു. അതിങ്ങനെ സൈക്കിളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം താഴെ പോകുന്നു, മുകളിൽ പോകുന്നു, താഴെ പോകുന്നു, മുകളിൽ പോകുന്നു. അപ്പൊ ഈ ജന്മമൃത്യു പരമ്പര, അതിൽ നിന്ന് ഇവർക്ക് കടക്കാൻ സാധിക്കില്ല. അവരിങ്ങനെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റ് ദേവീദേവന്മാരെ വേദങ്ങൾ അനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതാണ് പ്രശ്നം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ യോഗക്ഷേമം വഹാമ്യഹം, ഈ ഒരു ശ്ലോകം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ ഒരു വേർഡ് യോഗക്ഷേമം വഹാമ്യഹം. LIC പോളിസിയുടെ അവരുടെ ലോഗോയിലാണ്, അവരുടെ പ്രൊമോയാണ് ഈ യോഗക്ഷേമം വഹാമ്യഹം. അപ്പൊ ഈ യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നത് നമുക്ക് ഉള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുന്നു, നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുന്നു എന്ന് പറയുന്നതാണ് അത്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ നിന്നാണ് ഈ ഒരു യോഗക്ഷേമം വഹാമ്യഹം വന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത്, മറ്റ് ദേവീദേവന്മാരെ ആരാധിച്ചാലുള്ള പ്രശ്നം എന്താണ്? നമ്മൾ വീണ്ടും ഈ ജനന മരണ ചക്രത്തെ പരമ്പരയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്നെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നവന് അവന് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവനുള്ളത് ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഒരു ലീല പറയുന്നുണ്ട്. അർജുനാചാര്യർ എന്ന് പറയുന്ന ഒരു ഭക്തൻ, ആ ഭക്തൻ വളരെ വലിയ ഭക്തനാണ്. പക്ഷെ അദ്ദേഹം ഒരുപാട് ദരിദ്രനായിട്ടുള്ള ഒരു ബ്രാഹ്മണ ഭക്തനാണ്, ഒരു വൈഷ്ണവനാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഈ ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് കമന്ററി എഴുതിക്കൊണ്ടിരുന്നപ്പോ ഈ യോഗക്ഷേമം വഹാമ്യഹം അതിനകത്ത് പറയുന്നത്, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും,
അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അപ്പം ഇദ്ദേഹം വിചാരിച്ചു, ഇതെന്തിനാ ഭഗവാൻ തന്നെ ഞാൻ എന്ന് പറയുന്നത്? ഭഗവാൻ നേരിട്ട് തരുമല്ലല്ലോ, ആരെങ്കിലെയും ഏൽപ്പിക്കുന്നതായിരിക്കും, ഭഗവാൻ നേരിട്ട് തരില്ല. അതുകൊണ്ട് അദ്ദേഹം അതങ്ങ് തിരുത്തും. ആം, ഞാൻ നൽകും എന്നുള്ളത് മാറ്റിയിട്ട് തിരുത്തിയിട്ട് അല്ലാതെ ഏതെങ്കിലും ഒരു സോഴ്സിൽ തരും എന്നുള്ള രീതിയിലാക്കും. എന്നിട്ട് ഇദ്ദേഹം പറയും, ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഭാര്യയുടെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം പോകും. അത് കഴിയുമ്പോഴാണ് രണ്ട് ബാലന്മാര് വരും, ഒരു കറുത്ത കുട്ടിയും ഒരു വെളുത്ത കുട്ടിയും. അപ്പൊ ഈ രണ്ട് ബാലന്മാര് വന്നിട്ട് അർജുനാചാര്യരുടെ ഭാര്യയുടെ അടുത്ത് പറയും, ഇങ്ങനെ ഈ കുറെ എന്താണ് ഫലവ്യഞ്ജനങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്, അർജുനാചാര്യർ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് ഇത് കൊടുക്കും. അപ്പം പറയും, നിങ്ങൾ എന്ത് രസമാണ് നിങ്ങളെ കാണാൻ, നിങ്ങൾ എന്താണ് ഇത്രയും വലിയ ഭാരമൊക്കെ ചുമന്ന് ഇവിടെ വരുന്നത്, നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? അത് ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ വഴക്ക് പറയും, ഇത് ചുമന്നുകൊണ്ട് വരാനാണ് ഞങ്ങളോട് പറഞ്ഞത്, ഇത് ചുമന്നുകൊണ്ട് വരാത്തത് കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എന്നെ അടിച്ചു എന്ന് ആ കറുത്ത കുട്ടി പറയും. കറുത്തെന്ന് പറഞ്ഞാൽ ഈ നീല കളർ കാർമേഘ വർണ്ണത്തിൽ ആ കുട്ടി പറഞ്ഞിട്ട് അതിന്റെ മുതുകില് ഇങ്ങനെ വര കിടക്കും, അടിച്ചതിന്റെ പാട് കിടക്കും. എന്നിട്ട് ആ കുട്ടികളടുത്ത് പറയും, നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഇത്രയും ക്രൂരനായിരുന്നോ ഇദ്ദേഹം? അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, ഞങ്ങൾ വേഗം പോവുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് വീണ്ടും അടി കിട്ടും എന്ന് പറഞ്ഞു പോകും. അങ്ങനെ ഇദ്ദേഹം കുളിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഭാര്യ പറയും, നിങ്ങൾ എന്നാലും നല്ല പണിയാ ചെയ്തത്. കുട്ടികൾ ഈ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ, സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു, ആ കുട്ടികളെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിച്ചതും ഇങ്ങനെയൊക്കെ ചെയ്തതും? അപ്പൊ ഇദ്ദേഹം പറയും, ഞാൻ അങ്ങനൊന്നും ഏത് കുട്ടികളും ഞാൻ ആർക്കും ഒന്നും കൊടുത്തതുമില്ല, ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടുമില്ല, നീ എന്താ ഈ പറയുന്നത്? അപ്പൊ കാര്യം കേട്ടപ്പോ ഇദ്ദേഹത്തിന് മനസ്സിലാവും. ഇതിനി ഈ കുട്ടികളുടെ രൂപം പറഞ്ഞപ്പോഴേ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇത് ആരാണ് ഈ രണ്ട് കുട്ടികൾ? വെളുത്ത കുട്ടിയും ആ കാർമേഘ വർണ്ണത്തിലുള്ള കുട്ടിയും ആരാണ്? കൃഷ്ണനും ബലരാമനും. കൃഷ്ണനും ബലരാമനും. അപ്പൊ ഈ രണ്ട് കുട്ടികളും ആ കൃഷ്ണനും ബലരാമനും ആയിരുന്നു. അപ്പൊ ഇദ്ദേഹം ഉടനെ ചെന്ന് അദ്ദേഹം വെട്ടിയ അത് നോക്കും. അപ്പോഴാണ് മനസ്സിലാക്കുന്നത്, താൻ വെട്ടിയ ആ മാർക്ക് അത് ഭഗവാന്റെ ശരീരത്തിൽ, അതാണ് ആ കറുത്ത കുട്ടി ഇങ്ങനെ ബാക്ക് കാണിച്ചിട്ട് എന്നെ അടിച്ചു എന്ന് പറഞ്ഞത്, അത് വരച്ചത് അത് ഭഗവാന്റെ ശരീരത്താണ് കൊണ്ടത്. അതായത് ഭഗവാൻ പറയാണ് ഞാൻ നിലനിർത്തും എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ നിലനിർത്തും. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ആർക്കാണ്? ഭക്തിയോടെ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്ന ആ വ്യക്തിയെ, എൻ്റെ ഈ ദിവ്യ രൂപത്തെ, അതാണ് ഭഗവാന്റെ ആ രൂപത്തിൽ ആരാധിക്കണം, അല്ലാതെ ബ്രഹ്മത്തിൽ ആരാധിക്കുകയല്ല, ഒരു പ്രകാശത്തിനെ ആരാധിക്കല്ല, ഭഗവാന്റെ ആ ദിവ്യമായിട്ടുള്ള അതീന്ദ്രിയമായ ആ രൂപം, ആത്മീയ രൂപമാണ് ഭഗവാന്റേത്. നമ്മളെ പോലത്തെ ഈ ചോരയും മജ്ജയും പഴുപ്പും ഉള്ള രൂപമല്ല, ആത്മീയ അതീന്ദ്രിയ രൂപം. ആ രൂപത്തിൽ ധ്യാനിച്ച് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, ഞാൻ നിലനിർത്തുകയും ചെയ്യും. യേപ്യന്യദേവതാ ഭക്താ യജന്തെ ശ്രദ്ധയാന്വിതാ തേപി മാമേവ കൗന്ദേയ യജന്ത്യ അവിധിപൂർവകം. മറ്റു ദേവന്മാരെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നതും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്, കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അപ്പൊ മറ്റു ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ അഡ്മിനിസ്ട്രേഷനിലുള്ള ആൾക്കാരാണ് അവരെല്ലാം, ഭഗവാൻ ഏർപ്പാട് ചെയ്ത ദേവന്മാരാണ്. അതൊരു ഇപ്പൊ ഒരു ക്ലാസ് റൂം, ഒരു ക്ലാസ്സിൽ 100 കുട്ടികളുണ്ട്. അതില് ഒരു കുട്ടിയായിരിക്കും ഏറ്റവും നല്ല മിടുക്കനായിട്ടുള്ള കുട്ടി. ആ കുട്ടിയെ ക്ലാസ് ലീഡർ ആക്കും. ആ കുട്ടിയെ ക്ലാസ് ലീഡർ ആക്കിയെന്നും പറഞ്ഞ് ആ കുട്ടി പ്രിൻസിപ്പൽ ആവുമോ? പ്രിൻസിപ്പൽ വേറെ, ക്ലാസ് ലീഡർ വേറെ. അതുപോലെയാണ് ഭഗവാൻ വേറെ, ദേവന്മാര് വേറെ. ഇപ്പൊ ഭഗവാൻ ഏർപ്പാട് ചെയ്ത വ്യക്തികളാണ്, ഭഗവാൻ സെലക്ട് ചെയ്തിട്ടുള്ള, അപ്പൊ അവരും ജീവാത്മാക്കളാണ് ഈ ദേവന്മാർ. ആ ജീവാത്മാക്കള് കുറച്ച് നല്ല മറ്റുള്ള നമ്മളെ മനുഷ്യരെ പോലെയല്ല, കൂടുതൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത കൂടുതൽ ഉത്കൃഷ്ടമായിട്ടുള്ള ആത്മാക്കളായതുകൊണ്ട് അവർക്ക് ഓരോ സ്ഥാനം കൊടുക്കുകയാണ്. ഇപ്പൊ എഡ്യൂക്കേഷൻ സരസ്വതി ദേവിയെ, അതുപോലെ ഈ ഭൗതിക പ്രപഞ്ചം നോക്കാനായിട്ട് ദുർഗാദേവിയെ ഏൽപ്പിക്കുന്നു, പിന്നെ മഴ പെയ്യിക്കാൻ ഇന്ദ്രനെ ഏൽപ്പിക്കുന്നു, വിഘ്നങ്ങൾ മാറ്റാൻ വിഘ്നേശ്വരനായിട്ട് ഗണപതിയെ ഏൽപ്പിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഓരോ ദേവന്മാരും ഭഗവാന്റെ നിയന്ത്രണത്തിൽ വരുന്ന
ഡെമി ഗോഡ്സ് ആണ്, ഉപദേവന്മാരാണ്. അപ്പം ഈ ഓരോ ജീവാത്മാക്കൾ ഈ മറ്റ് ദേവീ ദേവന്മാരില് ആരാധിക്കുന്നു. ചിലർ വലിയ എന്താ ഗണപതി ഭക്തനായിരിക്കും, അല്ലെങ്കിൽ വേറെ ദുർഗാദേവി ഭക്തരായിരിക്കും. അപ്പൊ ഇതെല്ലാം എന്താണ്, ശരിക്കും അവര് ചെയ്യുന്ന വിധിപ്രകാരമല്ല. അതായത് താഴെ നമുക്ക് ഒരു കാര്യം സാധിക്കാനായിട്ട് താഴെയുള്ള ഒരാൾക്ക് കൈക്കൂലി കൊടുത്ത് കാര്യം സാധിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഈ മറ്റ് ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുന്നത് ആ ദേവീദേവന്മാരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നമുക്ക് ഓരോ കാര്യം സാധിക്കാനാണ്. എൻ്റെ വിഷമങ്ങൾ മാറ്റണം, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് വീട് വെക്കണം, എനിക്ക് കാറ് വാങ്ങിക്കണം, എൻ്റെ തടസ്സങ്ങളൊക്കെ മാറണം. അങ്ങനെ നമ്മളുടെ സ്വാർത്ഥ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയാണ് ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത് സാധിച്ചു തരാൻ വേണ്ടി മാത്രം, അല്ലാതെ സ്നേഹം ഒന്നും വരുന്നില്ല. പക്ഷെ ഭഗവാൻ പറയുന്നത് അങ്ങനെ അവരെ ഉപാസിക്കുന്നത് അത് വിധിപ്രകാരമല്ല, അവിധിപൂർവകം, വിധിപ്രകാരമല്ല. പക്ഷെ എന്നാലും അവര് എന്നെ തന്നെയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കാരണം എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. നമ്മൾ ആരെ ഉപാസിച്ചാലും ഫൈനലി അത് ഭഗവാനിലാണ് വന്നെത്തുന്നത്. നമ്മൾ യജ്ഞകുണ്ഡം എന്ന് പറയുന്ന ഭഗവാന്റെ വായയാണ്, വിഘ്നേശ്വരൻ ഭഗവാൻ. അപ്പൊ എല്ലാ യജ്ഞങ്ങളും അതെത്തുന്നത് ഭഗവാനിലാണ്. അപ്പൊ നമ്മൾ മറ്റു ദേവീദേവന്മാരിലോട്ട് പോയാൽ അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിലാണ് എത്തുന്നത്, പക്ഷെ അവര് കറക്റ്റ് വഴിയല്ല പോകുന്നത്. അപ്പൊ നമ്മൾ ഈ മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നത് ഒരു ചെടിയുടെ ഇലയിലും അതിന്റെ പൂവിലും കായിലും ഒക്കെ പോയി വെള്ളം ഒഴിക്കുന്ന പോലാണ്. എവിടെയാണ് വെള്ളം ഒഴിക്കേണ്ട? വേരിലാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ എല്ലാ ദേവീദേവന്മാരും സന്തുഷ്ടരാകും. അവരും ആഗ്രഹിക്കും നമ്മള് ഭഗവത് ഭക്തരാകാനായിട്ട്. പക്ഷെ നമ്മളുടെ ഈ ഭൗതിക ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ദേവീദേവന്മാരെ, കാരണം നമ്മളുടെ ആഗ്രഹം ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ആരെയും ഫോഴ്സ് ചെയ്യില്ല. ഇപ്പൊ ഈ ഭഗവത്ഗീതയിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞിട്ട് പറയും, ഞാൻ പറയാനുള്ളത് പറഞ്ഞു അർജുന, ഇനി നിനക്ക് എന്തോന്ന് വെച്ചാൽ തീരുമാനിക്കും. അല്ലാതെ അർജുന നീ ഇത് തന്നെ ചെയ്യണം എന്ന് ഭഗവാൻ ആരെയും ഫോഴ്സ് അങ്ങനെ ചെയ്യില്ല. എല്ലാവർക്കും ഒരു മൈന്യൂട്ട് സ്വാതന്ത്ര്യം തരും. അപ്പൊ ആ സ്വാതന്ത്ര്യം വെച്ച് നമ്മൾ ഓരോ ദേവീദേവന്മാരെ ആരാധിക്കുന്നു. പക്ഷെ അതെല്ലാം എവിടെയാണ്? ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ തന്നെ ഉപാസിക്കുകയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തി വിധിപ്രകാരമല്ല, നമ്മളിങ്ങനെ കൈക്കൂലി കൊടുത്തു പോകുന്ന പോലെയാണ്. ഇപ്പൊ വേരിന് വെള്ളം ഒഴിക്കുക, അല്ലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നേരെ എവിടെയാ പോകുന്നത്? വയറ്റിലാണ് പോകുന്നത്. അല്ലാതെ കൈക്ക് വേറെ ഭക്ഷണം, കാലിന് വേറെ ഭക്ഷണം, ഓരോ അവയവങ്ങൾക്ക് നമ്മൾ വേറെ സൈഡിൽ കൂടെ ഭക്ഷണം കൊടുക്കുന്നില്ല. ഒരിടത്ത് ഭക്ഷണം കൊടുത്താൽ മതി, ബാക്കി എല്ലായിടത്തും ആരോഗ്യത്തോടെ നിൽക്കും. അതുപോലെ നമ്മൾ ഭഗവാനെ, പരമപുരുഷനെ ആരാധിച്ചാൽ എല്ലാ ദേവീദേവന്മാരും നമ്മൾ സന്തുഷ്ടമാവും. നമുക്കൊരു കൺഫ്യൂഷൻ വരും, അയ്യോ ഞാൻ ഇനി ഈ ദൈവത്തിനെ പ്രാർത്ഥിച്ച് ഇനി അപ്പുറത്തെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ട് ആരെയും വിഷമിപ്പിക്കണ്ട, അങ്ങനത്തെ ചിന്തയൊന്നും വേണ്ട. ഭഗവാന് പ്രീതിപ്പെട്ടാൽ എല്ലാ ദേവീദേവന്മാരും പ്രീതിപ്പെടും. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതർവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം, ഭൂതപ്രേതാദികളെ ആകട്ടെ അവരോടൊപ്പമായിരിക്കും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജനിക്കും. വളരെ എളുപ്പമാണ്. അതായത് നമ്മളിപ്പോ ദേവന്മാരെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവരുടെ ലോകത്തേക്ക് പോകും. ചിലര് പിതൃപൂജ ചെയ്യുകയും പിതൃക്കൾക്ക് ഒരുപാട് പൂജ ചെയ്യുക ഉപാസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവര് പിതൃലോകത്തേക്ക് പോകും. പിതൃക്കൾക്കുള്ള ഒരു ലോകമുണ്ട്, അവരുടെ ഒപ്പമായിരിക്കും ജനിക്കുക. ഇനി ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. അത് നമ്മുടെ ഭൂമിയുടെ തൊട്ടു മുകളിലുള്ളത് ഭൂവർ ലോകമാണ്. ഭൂവർ, അവിടെയാണ് ഈ പ്രേതങ്ങളും പിശാചുകൾ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ഭൂമിക്ക് തൊട്ട് മുകളിലാണുള്ളത്. അപ്പൊ അങ്ങനെ പ്രേതങ്ങളെ ആരാധിക്കുന്ന ആൾക്കാരും ഉണ്ട്. അവരെ അങ്ങോട്ട് പോവും, അവിടെ ആയിരിക്കും ജനിക്കുക. എന്നാൽ എന്നെ ആരാധിക്കുന്ന ഭക്തർ എന്നോടൊപ്പം ജീവിക്കും. അതായത് ഭഗവാനെ, പരമപുരുഷനെ ആരാധിച്ചാൽ നമുക്കങ്ങ് ആത്മീയ ലോകത്ത് ഭഗവാന്റോടൊപ്പം ജീവിക്കാൻ പറ്റും. ചില ആത്മീയവാദികൾ പറയുന്നത് എല്ലാരും ഒന്ന് തന്നെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തിനെ പ്രാർത്ഥിച്ചോ, എല്ലാരും ഒരേ സ്ഥലത്തേ എത്തൂ. പക്ഷെ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? നമ്മൾ ആരെ ആരാധിക്കുന്നോ ആ സ്ഥലത്തേ പോകും. നമ്മൾ ഡൽഹിയിലുള്ള ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാശ്മീർ എത്താൻ പറ്റുമോ? ഡൽഹിയിലുള്ള ട്രെയിനിൽ കയറിയാൽ ഡൽഹിയിലേ എത്തത്തുള്ളൂ. അല്ലാതെ എല്ലാരും ഒറ്റ ഡെസ്റ്റിനേഷനിൽ എത്തില്ല. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ അടുത്തെത്തും,
പിതൃക്കളെ ആരാധിച്ചാൽ പിതൃക്കൾ അടിക്കും. ഇത് പ്രധാനപ്പെട്ട ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതാം അശ്നാമി പ്രയതാത്മനഃ. പത്രം പുഷ്പം ഫലം തോയം, 4 കാര്യങ്ങൾ. പത്രം എന്ന് പറഞ്ഞാൽ ഇല, പുഷ്പം എന്ന് പറഞ്ഞാൽ പൂവ്, ഫലം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, തോയം എന്ന് പറഞ്ഞാൽ ജലം. യോമേ ഭക്തിയാ, അപ്പൊ ഈ 4 കാര്യങ്ങൾ ഭക്തിയോടുകൂടി പ്രയച്ഛതി, എനിക്ക് അർപ്പിക്കുവാണെങ്കിൽ, തദഹം ഭക്തി ഉപഹൃത, വീണ്ടും ഭക്തി. ഇവിടെ നോക്കിക്കോ, 2 വട്ടം ഭക്തി ഭക്തി പറയുന്നുണ്ട്. തദഹം ഭക്തി ഉപഹൃത അശ്നാമി പ്രയതാത്മന, അശ്നാമി, ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാന് ഒരു ഇലയോ ഒരു പൂവോ ഒരു ഫലമോ ഒരു ജലമോ അർപ്പിക്കുകയാണെങ്കിൽ ഞാനത് ഭക്തിയോടെ അർപ്പിക്കുകയാണെങ്കിൽ ഞാനത് സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും വേണ്ടിയിട്ടാണോ ഇതൊക്കെ അർപ്പിക്കാൻ പറയുന്നത്? ഇല്ല. ഭഗവാന് സ്വയം പര്യാപ്തനാണ്, ഭഗവാൻ ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ നമ്മളുടെ ഭക്തിയാണ് നോക്കുന്നത്, നമ്മളുടെ ആ ഭാവം, നമ്മൾ ഏത് ഭാവത്തിൽ എത്ര സ്നേഹത്തോടെ. അപ്പോൾ ഈ ഒരു ഇല കൊടുക്കാൻ ഏത് ദരിദ്രനാണെങ്കിൽ പോലും ഭഗവാനെ സേവിക്കാം. ഏതെങ്കിലും സ്ഥലത്ത് വെള്ളം ഇല്ലാത്ത സ്ഥലമുണ്ടോ? എല്ലായിടത്തും വെള്ളം കിട്ടും, എല്ലായിടത്തും പൂവുണ്ടാവും, എല്ലായിടത്തും ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കിട്ടും. പിന്നെ ഇല എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ തുളസി ദളമാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. അപ്പൊ തുളസി ദളം, ഒരു പൂവ്, ഫലം, ജലം, ഇത് ഭക്തിയോടെ കൊടുത്താൽ ഞാൻ സ്വീകരിക്കും. അപ്പൊ അനന്യമായിട്ടുള്ള ശുദ്ധ ഭക്തിയാണ് ഇവിടെ ഭഗവാൻ സ്വീകരിക്കുന്നത്. നമ്മുടെ ആ ഹൃദയത്തിലുള്ള ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. ഇപ്പൊ ഒരു വിതുരരുടെ ഭാര്യയുടെ അടുത്ത്, ദുര്യോധനന്റെ വീട്ടിലും ഒരിക്കൽ ഭഗവാനെ ദുര്യോധനൻ വീട്ടില് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അതെന്തിനാണ്? യുദ്ധത്തിന്, മഹാഭാരത യുദ്ധം നടക്കുന്നതിന് മുമ്പാണ്. അപ്പം ഭഗവാനെ ഒന്ന് സോപ്പിട്ട് കൈക്കലാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വിരുന്നിന് വിളിച്ചത്. പക്ഷെ ഭഗവാൻ അവിടെ പോയില്ല, തൊട്ടടുത്തുള്ള വിതുരരുടെ വീട്ടിൽ പോയി. വിതുരർ എന്ന് പറയുന്ന ആരാണ്? നമ്മളെ പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും ഇളയ സഹോദരനാണ് വിതുരർ. അപ്പൊ വിതുരർ എന്ന് പറഞ്ഞാൽ ഈ രാജകൊട്ടാരത്തിലല്ല, മാറിയാണ് താമസിച്ചത്. അപ്പൊ വിതുരരുടെ വീട്ടിൽ ചെന്നപ്പോൾ വിതുരരുടെ ഭാര്യ വിതുരാണി നോക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ ഭഗവാൻ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഓടിപ്പോ, ഭഗവാൻ വന്നോ? അങ്ങനെ ഓടിച്ചെന്ന് ഭഗവാന് പെട്ടെന്ന് ഇരിപ്പിടം കൊടുക്കുകയും, എന്നിട്ട് അകത്തുനിന്ന് കയ്യിൽ പഴമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ പഴം കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ട് ഭഗവാനോട് അത്രയും ഭക്തിയോടെ നോക്കിക്കൊണ്ട് പഴം തൊലിക്കുന്നു. എന്നിട്ട് പഴം എടുത്ത് കളഞ്ഞിട്ട് ഈ തൊലിയാണ് ഭഗവാന് കൊടുക്കുന്നത്. പക്ഷെ ഭഗവാൻ പറഞ്ഞില്ല, എന്താണ് ഈ ചെയ്യുന്നത്, തൊലിയാണോ എനിക്ക് തരുന്നതെന്ന് ഒന്നും പറഞ്ഞില്ല. ഭഗവാൻ ഒന്നും പറയാതെ അത് സ്വീകരിച്ചു. കാരണം ആ ഭക്തിയാണ് ഭഗവാൻ നോക്കിയത്. എന്നിട്ട് ഭഗവാൻ തൊലിയാണ് കഴിച്ചത്. പിന്നീട് വിതുരർ വന്ന് നോക്കിയപ്പോഴാണ്, നീ ഇത് എന്താണ് ചെയ്യുന്നത്, പഴം കളഞ്ഞിട്ട് തൊലിയാണോ ഭഗവാന് കൊടുക്കുന്നത്? അപ്പം വിതുരരുടെ ഭാര്യ ഭഗവാനുള്ള ഭക്തി കൊണ്ട് എല്ലാം മറന്ന് അങ്ങ് ലയിച്ചിരിക്കുമായിരുന്നു, ഭഗവാനിലെ ആ ഭക്തിയോട് കൂടി ഇരിക്കുമായിരുന്നു. അപ്പൊ ആ ഭക്തി ഭഗവാൻ കണ്ടിട്ട് ഭഗവാൻ ആ തൊലി കഴിച്ചു. അപ്പൊ അതാണ് ഭഗവാൻ നമ്മളുടെ എന്താണ്, ഭഗവാൻ ഒന്നും വേണ്ടിയിട്ടല്ല, നമ്മുടെ ഭക്തിയാണ് ഭഗവാൻ നോക്കുന്നത്. ഇനി അത്രയും ഭക്തിയൊന്നും നമുക്കില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് അത്രയും ഭക്തിയൊന്നും ഇല്ല ഭഗവാനെ, ഞാൻ അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഭഗവാൻ അടുത്ത ശ്ലോകം പറയുന്നു, സാരമില്ല. യത് കരോഷി യത് അശ്നാസി യജ്ജുഹോസി ദദാസി യത് തപസ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നോ, ഹേ കുന്തി പുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യൂ. നീ എന്ത് ചെയ്താലും അത് എനിക്ക് അർപ്പിക്കൂ. നമ്മൾ കർമ്മയോഗത്തിലും നിഷ്കാമ കർമ്മയോഗത്തിലും ഒക്കെ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം കൊടുക്കുക. അപ്പൊ അതിനേക്കാളും കുറച്ചുകൂടെ ഉയർന്നതാണിത്. അതായത് നമ്മൾ എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിക്കുവാണെങ്കിലും, നമ്മളെല്ലാവരും ആഹാരം കഴിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ആഹാരം കഴിക്കും. അപ്പൊ ഭക്ഷിക്കുമ്പോൾ നമ്മൾ എന്താണ്, വിധിപ്രകാരം വേദങ്ങൾ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ ആഹാരം കഴിക്കുക. വേദശാസ്ത്രങ്ങൾ പറഞ്ഞതിൽ നമുക്ക് നോൺ വെജ് ഒന്നും പാടില്ല. അത് തുടക്കത്തിൽ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ സാരമില്ല. പക്ഷെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് നമ്മൾ പയ്യെ പയ്യെ വെജിറ്റേറിയൻ ആവുന്നതാണ് നമ്മൾ ഭക്തിയുടെ പുരോഗമനത്തിന് നല്ലത്.
അപ്പോൾ അങ്ങനെ നമ്മൾ വേദങ്ങളിൽ പറഞ്ഞ പോലെ ഉള്ള ഭക്ഷണം കഴിക്കുക. അപ്പൊ അത് കഴിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാൻ അത് സമർപ്പിച്ച്, എന്തായാലും കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു എത്ര എളുപ്പമാണ് ഒരു ഇലയോ വെള്ളമോ പൂവോ ഫലമോ എല്ലാവരുടെയും വീട്ടിലും ഇത് വേറെ ഒന്നും നോക്കണ്ട. നമുക്ക് ഫ്രൂട്ട്സ് ഭഗവാന് ഒരു തുളസി ദളം വെച്ച് ഇതുപോലെ ഒരു പ്ലേറ്റിൽ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് തുളസി ദളം വെച്ച് അർപ്പിക്കാം. ഒരു ഗ്ലാസ്സിൽ ശുദ്ധമായ നമ്മൾ കുടിക്കാൻ ജലം നമ്മൾ കുടിക്കുന്നതിന് മുമ്പാണ് ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ കുടിക്കുക. അങ്ങനെ ജലം വെക്കാം, പുഷ്പം ഭഗവാന്റെ കാൽപാദത്തിൽ വെക്കാം, പൂവ്, ഇല, ജലം, തുളസിയാണ് ഇല. അപ്പൊ അത് സമർപ്പിക്കാം. അതുപോലെ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ ഭക്ഷിക്കുന്നത് എന്തും ഭഗവാന് സമർപ്പിച്ച് കഴിക്കുക. എന്ത് ദാനം ചെയ്യുമ്പോൾ നമുക്ക് ദാനം ചെയ്യണമെങ്കിൽ അത് ഭഗവാന്റെ സേവനത്തിന് ദാനം ചെയ്യാം. നമ്മൾ എന്ത് തപസ് ചെയ്യുന്നോ അത് ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പൊ എന്ത് ചെയ്താലും അത് എനിക്കായി അർപ്പിച്ച് ചെയ്യുക എന്ന് പറയും. സമോഹം സർവഭൂതേഷു ന മേ ദേശോസ്തി ന പ്രിയ യേ ഭജന്തി തു മാം ഭക്ത്യാ മയീ തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാരെയും ഒരുപോലാണ്. അപ്പൊ അതിന് ഉദാഹരണം പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ ഈ ചില കുട്ടികൾ ടീച്ചർ പറയുന്നതെല്ലാം അതുപോലെ കേൾക്കും. ടീച്ചർ പറയുന്ന നോട്ട്സ് എല്ലാം എഴുതിയെടുക്കും, കറക്റ്റ് സമയത്ത് അസൈൻമെന്റ് വെക്കുന്നു, നന്നായിട്ട് പഠിക്കുന്നു, പറയുന്ന ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആൻസർ ഒക്കെ ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ടീച്ചറിന് ആ കുട്ടികളോട് ഒരു ഒരു അനുകമ്പ കാണും. എന്ന് പറഞ്ഞ് മറ്റു കുട്ടികളെ ഇഷ്ടമല്ലാതുണ്ടോ? എല്ലാ കുട്ടികളെയും ഒരുപോലാണ്. എന്നാൽ ഇങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടികളുടെ അടുത്ത് ഒരു സ്വാഭാവിക ഒരു അട്രാക്ഷൻ വരും. എന്നാൽ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്ന കുറെ കുട്ടികൾ കാണും, അവർ എഴുതും, പക്ഷെ എഴുതുന്നത് ചിലപ്പോൾ ടീച്ചറിനെ വരയ്ക്കുമായിരിക്കും. വരയ്ക്കുന്ന എന്തേലും വേറെ വല്ല മൃഗത്തിന്റെ പടം വരച്ചിട്ട് ടീച്ചറിനെ കളിയാക്കി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ടീച്ചർ വന്ന് നോക്കി അവന്റെ ചെവിക്ക് 2 പിച്ചു കൊടുത്തിട്ട് ഇരുന്ന് പഠിയടാന്ന് പറയും. എന്ന് പറഞ്ഞ് എന്നിട്ട് ഈ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവൻ പറയും, കണ്ടോ ടീച്ചറിന് ഭയങ്കര പാർഷ്യാലിറ്റിയാ, അവരെ മാത്രമേ ടീച്ചർ നോക്കുന്നുള്ളൂ, നമ്മളെ നോക്കുന്നില്ല. അപ്പൊ അത് ശരിക്കും പാർഷ്യാലിറ്റി ഉണ്ടായിട്ടാണോ ടീച്ചർ അങ്ങനെ ചെയ്യുന്നത്? അവര് പറയുന്ന പോലെ കേൾക്കുന്നു, അതിന് അവരെ കുറച്ചുകൂടെ ടീച്ചർ എൻകറേജ് ചെയ്യും. മറ്റവന്മാര് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ടീച്ചർ അവരെയും പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ അവരത് കെയർ ചെയ്യാത്തതുകൊണ്ടാണ്. അതാണ് ഇവിടെ. അതേപോലെ ഭഗവാൻ എല്ലാരെയും ഒരുപോലാണ്. എന്നാൽ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ വസിക്കുന്നു. ഇപ്പൊ ഭഗവാൻ കുറെ അസുരന്മാരെ വധിച്ചു. അപ്പം ഭഗവാൻ എന്താണ് അസുരന്മാരോട് ക്രൂരത കാണിക്കുന്നത് എന്ന് തോന്നും. അപ്പൊ അവര് ദുഷ്കർമ്മം ചെയ്യുമ്പോൾ അവർക്ക് ശിക്ഷ കൊടുക്കും. അതും അവർക്ക് നല്ലതിന് വേണ്ടിയാണ്. നമ്മൾ ശിക്ഷ കൊടുക്കാതെ അവരെ എൻകറേജ് ചെയ്തുകൊണ്ടിരുന്നാലോ അവര് വീണ്ടും വീണ്ടും വലിയ വലിയ ആപത്തുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുമല്ല, ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെടുന്ന ഓരോ അസുരന്മാരും അവർക്ക് മുക്തി ലഭിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ആ അസുരന്മാർക്ക് പോലും കാരുണ്യം കൊടുക്കുകയാണ്. അഭിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമവ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ എന്തെങ്കിലും തെറ്റ് അറിയാതെ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയെ നമ്മൾ തള്ളി പറയല്ലേ. കാരണം അദ്ദേഹം ഭക്തി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. അപ്പൊ നമ്മളുടെ ഭക്തി ചെയ്യുന്നതിന് 9 കാര്യങ്ങളുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 പ്രോസസ് ഉണ്ട് ഭക്തിയുത സേവനത്തിന്. അതില് ഏത് ചെയ്താലും ഒരെണ്ണമെങ്കിലും ചെയ്താലും അവൻ പൂർണ്ണതയിലെത്താൻ സാധിക്കും. ഒരു എണ്ണം ചെയ്താലും എല്ലാം ചെയ്താലും പൂർണ്ണതയിലെത്താം. അപ്പൊ അങ്ങനെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്ന കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങാനും അറിയാതെ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും അവനെ തള്ളി പറയരുത്, അവനെ സാധുവായിട്ട് കരുതണം. കാരണം അവൻ ഭക്തി ചെയ്യുന്നത് കൊണ്ട് ആ തെറ്റുകളെ എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും. ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി
കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കൗന്ദേയ, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. ഭഗവാൻ പറയാണ്, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീരുന്നത് ശാശ്വതമായി ശാന്തി നേടുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ കൗന്ദേയ പ്രതിജാനഹി, കൗന്ദേയ നീ ഉറക്കെ പ്രഖ്യാപിക്കൂ എന്ന് പറയാൻ കാരണം ഭഗവാൻ പറയുന്നതിനേക്കാളും തന്റെ ഭക്തൻ പറഞ്ഞാൽ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി ഭഗവാൻ തീർച്ചയായിട്ടും അത് ചെയ്യും. ഇപ്പം നരസിംഹദേവനായിട്ട് അവതരിച്ചു. അതെന്താണ്? പ്രഹ്ലാദൻ പറഞ്ഞു ഈ തൂണില് ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ആ തൂണിൽ നിന്ന് ഭഗവാൻ നരസിംഹനായിട്ട് അവതരിച്ചു. കൂടാതെ ബ്രഹ്മാവ് കൊടുത്ത കുറെ വരങ്ങളുണ്ടല്ലേ, ഒരു പർട്ടിക്കുലർ ഇന്ന സ്ഥലത്ത് വെളിയിൽ പാടില്ല, അകത്ത് പാടില്ല, രാത്രി പാടില്ല, പകല് പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഒരു നരഹരി രൂപത്തില് മനുഷ്യനും പകുതി സിംഹത്തിന്റെ രൂപവും എടുത്തു. കൂടാതെ അദ്ദേഹം എന്താണ്, രാത്രിയിലുമല്ല പകലുമല്ല, സന്ധ്യാസമയത്ത്, അങ്ങനെ ആ കണ്ടീഷൻ എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നത്. അപ്പൊ ആ ബ്രഹ്മാവിന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി ആ പറഞ്ഞതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു രൂപത്തിൽ അദ്ദേഹം അവതരിച്ചു. അതാണ് തന്റെ ഭക്തന്റെ വാക്ക്. അതൊരിക്കലും ചിലപ്പോ ഭഗവാൻ പറഞ്ഞ വാക്ക് ഭഗവാൻ ചിലപ്പോൾ നിന്ദിച്ചേക്കാം, പക്ഷേ ഭക്തൻ ഒരു വാക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, കൗന്ദേയ നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല. മാം ഹി പാർഥാ വ്യപാശ്രിത്യ യേപി സ്യുപാപയോനയാ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്ര സേബിയാന്തി പരാംഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ, അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് ഇന്ന ആൾക്കാർക്ക് മാത്രമേ പറ്റൂ എന്നില്ല. എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും, ചണ്ടാലനും താഴ്ന്ന കുലത്തിൽ, ഇപ്പം വർണ്ണാശ്രമത്തിന് താഴെയുള്ള കുലങ്ങളുണ്ട്, അതിലുള്ള വ്യക്തികൾക്കും ആർക്കും എന്നെ ഈ ഒരു പരമപദത്തിൽ എത്താൻ സാധിക്കും. അവസാനത്തെ ശ്ലോകം, മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവാം ആത്മാനം മത്പരായണ. ഈ ഒരു ശ്ലോകത്തിന്റെ ആദ്യത്തെ 2 വരി ഇത് വീണ്ടും 18ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. മന്മന ഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. 4 കാര്യങ്ങളാണ്. മന്മന, എന്നിൽ മനസ്സുറപ്പിക്കുക. മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. മധ്യാജി, എന്നെ ആരാധിക്കുക. നമസ്കുരു, എന്നെ പ്രണമിക്കുക. ഈ 4 കാര്യങ്ങൾ ഇങ്ങനെ ചെയ്താൽ എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ നമ്മൾ ഈ 4 കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പൊ ഈ ചാപ്റ്ററിൽ പറയുന്നതാണ് കലർപ്പില്ലാത്ത ഭക്തിയാണ് പറയുന്നത്. ഇവിടെ കർമ്മവോ ജ്ഞാനമോ അഷ്ടാംഗയോ ഒന്നുമില്ല, ശുദ്ധ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ മാത്രം ആശ്രയിക്കുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക, എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. അതാണ്, അങ്ങനെ ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ സ്വരൂപം, നമുക്ക് ഭഗവത് ധാമത്തിലെത്താം. നമ്മളുടെ വീട്, അതാണ് ശരിക്കും നമ്മളുടെ വീട്. അവിടെ നമുക്ക് തിരിച്ചെത്താം. ഭഗവാന്റെ അടുത്ത് സേവകന് നേരിട്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ ചെന്ന് സേവ ചെയ്യാനും സാധിക്കും. ഹരേ കൃഷ്ണ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഏകാദശിയാണ്. നാളെ ഏകാദശിയാണ്. നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. കൂടാതെ മോക്ഷദ ഏകാദശി. ഈ മോക്ഷദ ഏകാദശി ദിവസമാണ് ഭഗവത്ഗീത ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്ത ദിവസമാണ്. അപ്പൊ ഈ ഏകാദശി ദിവസം നാളെ എല്ലാവരും ഏകാദശി എടുക്കുക. ഈ ക്ലാസ്സിൽ ഇതുവരെ എടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏകാദശി എടുക്കുക. ഏകാദശി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ എല്ലാവരും ഏകാദശി എടുക്കുന്നവരാണോ? എടുത്തിട്ടുണ്ടോ? എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഏകാദശി ഇതുവരെ എടുക്കാത്തവർ? എല്ലാവരും ഏകാദശി എടുക്കുന്നവരാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഏകാദശിക്ക്
പറയണം. പറയാം. ഓക്കെ. ഒന്ന് പറഞ്ഞോളൂ. ഏകാദശി. അപ്പൊ നാളെ ഏകാദശി. ഏകാദശിക്ക് നമ്മള് ധാന്യങ്ങളൊന്നും കഴിക്കില്ല. അരി, ഗോതമ്പ്, പിന്നെ ഈ ഓട്സ് ഇതൊന്നും കഴിക്കില്ല. നമ്മൾ എന്താണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് കഴിക്കുക. നമുക്ക് എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം. പാല് കുടിക്കാം. നമുക്ക് എന്താണ് മിൽക്ക് ഷേക്ക് കുടിക്കാം. പിന്നെ ഈ ഉരുള മധുരക്കിഴങ്ങൊക്കെ വേവിച്ച് കഴിക്കാം. അങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. പക്ഷെ അരി ആഹാരം നമ്മൾ പാടെ ഒഴിവാക്കുക. അപ്പൊ നാളത്തെ ദിവസം എല്ലാ മാസവും 2 ഏകാദശി വെച്ചുണ്ടാകും. അപ്പൊ ഈ ഏകാദശിക്ക് നമ്മൾ അരി ആഹാരം ഒഴിവാക്കി അന്നത്തെ ദിവസം കൂടുതൽ നാമം ജപിക്കുക. നമ്മൾ ഉപവാസം എടുക്കുകയാണ്. ഉപവാസം, ഭഗവാന്റെ അടുത്തിരുന്ന് അന്നത്തെ ദിവസം നമ്മളുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഭഗവാനെ സേവ ചെയ്യുന്ന ഒരു ദിവസമാണ് ഏകാദശി. അപ്പൊ ഈ ഏകാദശി ദിവസങ്ങൾ നമ്മൾ ശരിക്കും ഇത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നമ്മളെ ശരീരത്തിലെ ദുർമേധസ്സുകളെല്ലാം ഇല്ലാതാവും. ഈ ക്യാൻസർ ഉണ്ടാകുന്ന സെൽസ് വരെ ഇങ്ങനെ ഫാസ്റ്റിംഗ്, നമ്മൾ ഈ 24 hour ആണ് ഈ ഫാസ്റ്റിംഗ് എടുക്കുന്നത്. 24 മണിക്കൂർ ഇങ്ങനെ മാസത്തിൽ 2 വട്ടം എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഈ ക്യാൻസർ സെല്ല് അതില്ലാതായി മാറും. നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. നമ്മളുടെ കാരണം എല്ലാ ദിവസവും നമ്മൾ ഒരുപാട് ജങ്ക് സാധനങ്ങൾ കഴിച്ച് നമ്മുടെ വയറും ശരീരം എല്ലാം കേടായിരിക്കുകയാണ്. ഈ 2 ദിവസം നമ്മൾ ഈ ധാന്യവും മത്സ്യമാംസാദികളും എല്ലാം ഒഴിവാക്കി ചായയും കാപ്പിയും കുടിക്കില്ല. ചായയും കാപ്പിയും ഒന്നും നമ്മൾ ഏകാദശി കുടിക്കില്ല. അപ്പൊ അതെല്ലാം ഒഴിവാക്കി പാല് കുടിക്കാം. പിന്നെ ഇതുപോലെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം. എല്ലാ ഫ്രൂട്ട്സും. അപ്പൊ ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് മുമ്പ് ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു തുളസിയും കൂടെ വെച്ച് പ്രാർത്ഥിച്ച് നമുക്ക് കഴിക്കാം. പിന്നെ കൂടുതൽ നാമം ജപിക്കുക. പിന്നെ നമ്മളുടെ ഈ ടെമ്പിളില്, ഇസ്കോൺ മാംഗ്ലൂർ ടെമ്പിളില് 700 ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ട് ഏകാദശിക്ക്. ഭഗവത്ഗീതയിലെ എല്ലാ ശ്ലോകങ്ങളും ചൊല്ലും. എല്ലാ ഏകാദശിക്കും നമ്മളിങ്ങനെ 700 ശ്ലോകം ചൊല്ലും. അപ്പൊ അതിന്റെ ലിങ്ക് തരുമ്പം അതിൽ കയറി അത് നമുക്ക് ചൊല്ലാൻ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഓരോ ശ്ലോകങ്ങൾ ചൊല്ലാൻ സാധിക്കും. പിന്നെ കൂടുതൽ നാമം ജപിക്കുക, കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഈ ഒരു ദിവസം നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഏകാദശി. അപ്പൊ ആ ഏകാദശി ദിവസത്തില് നമ്മൾ ഈ വ്രതം എടുക്കുമ്പോൾ ഭഗവാൻ ഒരുപാട് സന്തോഷമാവും. നമ്മളുടെ പാപങ്ങളെ കത്തിച്ചു കളയും. നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും ഏകാദശി വ്രതം എടുക്കുമ്പോൾ. അപ്പൊ ഏകാദശി ഉണ്ടായത് മുര എന്ന ഒരു അസുരൻ. ആ അസുരൻ ദേവന്മാരെ എല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേവന്മാരെ നമ്മളെ വിഷ്ണുവിന്റെ അടുത്ത് കംപ്ലൈന്റ് പറയും. അങ്ങനെ വിഷ്ണു മഹാവിഷ്ണു അല്ല, ശരിക്കും ക്ഷീരോദകശായി വിഷ്ണു ആണ്. അപ്പം വിഷ്ണുവിന്റെ അടുത്ത് പറയുമ്പോൾ വിഷ്ണു പറയും, ഞാൻ അവനുമായിട്ട് യുദ്ധം ചെയ്യാം. അങ്ങനെ വിഷ്ണു യുദ്ധം ചെയ്യും. ഒരുപാട് 1000-ഓളം വർഷങ്ങൾ യുദ്ധം ചെയ്തിട്ട് ഇവൻ മരിക്കുന്നില്ല, ഈ മുര എന്ന അസുരൻ. അങ്ങനെ ഭഗവാൻ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാനായിട്ട് പോയപ്പോ കിടക്കുകയാണ്. അപ്പം കിടക്കുന്ന കണ്ടപ്പം ഈ മുര എന്ന അസുരൻ വന്ന്, ഭഗവാൻ ബദരികാശ്രമത്തിലാണ് റെസ്റ്റ് എടുക്കാൻ പോയത്. അപ്പൊ ഈ അസുരൻ വന്നിട്ട്, ഓ ഇവിടെ കിടക്കുകയാണല്ലേ, ഇപ്പൊ തന്നെ നിന്നെ വധിക്കാമെന്ന് പറഞ്ഞ് ഭഗവാനെ വധിക്കാനായിട്ട് കൈ ഉയർത്തുമ്പോഴാണ് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഒരു ആയുധധാരിയായിട്ടുള്ള യുവതി വെളിയിൽ വരികയും ആ യുവതിയുമായി യുദ്ധം ചെയ്ത് അങ്ങനെ ഈ മുര അസുരൻ വധിക്കപ്പെടുന്നു. അങ്ങനെ ഭഗവാൻ ഉണർന്നു നോക്കിയപ്പോൾ ഈ അസുരൻ മരിച്ചു കിടക്കുന്നതും കാണാം. ഈ ആയുധധാരിയായിട്ടുള്ള യുവതി ഭഗവാനെ പ്രണമിക്കുന്നതും കാണാം. അപ്പൊ ആ യുവതിയാണ് ഏകാദശി. അപ്പൊ ആ ഏകാദശിക്ക് കൊടുക്കുന്ന അനുഗ്രഹമാണ് ഈ ഒരു ദിവസം ആരാണോ വ്രതമെടുത്ത് ഭഗവാനെ കൂടുതൽ ഭജിക്കുന്നത് അവർക്കെല്ലാം ഭഗവാന്റെ അടുത്ത് പോകാനുള്ള അനുമതി, പോകാൻ സാധിക്കും എന്ന് അനുഗ്രഹം കൊടുക്കുകയാണ്. അതുപോലെ പാപപുരുഷൻ, എല്ലാ പാപങ്ങളും ഈ ഏകാദശി ദിവസം പാപപുരുഷൻ സ്ഥിതി ചെയ്യുന്നത് അരി ആഹാരത്തിലാണ്. അതുകൊണ്ട് നമ്മൾ അരി ആഹാരം ഒഴിവാക്കാം. അരി, ഗോതമ്പ്, എല്ലാ ധാന്യങ്ങളും ഒഴിവാക്കണം. ഏകാദശി വ്രതത്തിന്റെ ലക്ഷ്യം എല്ലാ തരത്തിലുള്ള പാപപ്രവർത്തികളിൽ നിന്നും ഇന്ദ്രിയ സുഖാസ്വാദനത്തിൽ നിന്നും അകന്നു നിൽക്കുക എന്നതാണ് ഉപവാസം അഥവാ വ്രതം എന്ന വാക്കിന്റെ പൊരുൾ. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക, കൂടുതലും ഭഗവാനിൽ തന്നെ
കേന്ദ്രീകരിച്ച് ആ ഒരു ദിവസം നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം വരും. എല്ലാ പാവങ്ങളിൽ മുക്തി ലഭിക്കും. കൂടാതെ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഭഗവാനെ കുറിച്ചുള്ള ഒരുപാട് ജ്ഞാനമുണ്ട്. ഇതിപ്പോ നമ്മൾ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഇനി ഇത് കടല് പോലെയാണ്. അതിങ്ങനെ ഓരോ ദിവസം ഓരോ പ്രാവശ്യവും ഭഗവാൻ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കി തരും. ഭഗവാനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഭഗവത്ഗീത വായിക്കുക, 700 ശ്ലോകങ്ങൾ വായിക്കാൻ പറ്റുമെങ്കിൽ അത് കേൾക്കുന്നതും നല്ലതാണ്. നമുക്ക് വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ശ്ലോകങ്ങൾ, കാരണം ഗീതാ ജയന്തിയും കൂടാണ് നാളത്തെ ദിവസം അല്ലേ. അപ്പൊ ഗീത അവതരിച്ച ദിവസം കൂടെ ആയതുകൊണ്ട് ആ ദിവസം നമ്മൾ ഗീതയിലെ ഓരോ ശ്ലോകങ്ങൾ കേൾക്കുന്നതും നല്ലതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ എല്ലാരും ഏകാദശി എടുക്കുക. ഏകാദശി നാളെ ഒരു 6:30 തുടങ്ങും അല്ലെ, 6:15 തുടങ്ങും. പിന്നെ ഇത് പാരണ വീട്ടുന്നത് പിറ്റേന്നാണ്. നാളെ കഴിഞ്ഞാൽ അതിന്റെ അടുത്ത ദിവസം ഏതാണ്? ഹരേ കൃഷ്ണ കൃഷ്ണ അതിന്റെ അടുത്ത ദിവസം പാരണ വീട്ടണം. അത് 6:30ക്കും 10 മണിക്കും ഇടയ്ക്കാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഈ ഏകാദശി ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ രാവിലെ പലഹാരം കാപ്പി ഉണ്ടാക്കുമല്ലോ. അപ്പൊ അതില് ഇപ്പം അരിയുണ്ടോ ഗോതമ്പ് ഉണ്ടോ എന്തെങ്കിലും പലഹാരം ഉണ്ടെങ്കിൽ അത് കഴിച്ചാൽ മതി. അത് കഴിക്കുമ്പോൾ ബ്രേക്ക് ആവും. അപ്പൊ ആ സമയത്തിന് തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യണം, എന്നാലേ ഏകാദശി പൂർണ്ണമാവുകയുള്ളൂ. സമയം മാതാജി നമ്മൾ ഏകാദശി നാളത്തെ ദിവസം ഫുൾ എടുക്കും. എന്നിട്ട് മറ്റന്നാ 6:30 തൊട്ട് 10 മണി വരെയാണ് പാരണ വീട്ടാനുള്ള സമയം. അപ്പൊ ആ സമയത്തിനുള്ളില് നമ്മൾ എന്തെങ്കിലും ധാന്യം കഴിച്ച് ഏകാദശി മുറിക്കും. വ്രതം മുറിക്കുന്ന ഒരു സമയമാണ് പാരണ സമയം. ആ പാരണ സമയത്ത് നമ്മൾ എന്തെങ്കിലും ധാന്യം, ഇപ്പൊ രാവിലെ ഇപ്പം പുട്ടാണെങ്കിൽ പുട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇഡലിയോ ദോശയോ. അമ്പലത്തിൽ പോയ തീർത്ഥം സേവിച്ചതിന് ശേഷം അങ്ങനെയും ചെയ്യാം. അല്ലാതെ നമ്മളെ വീട്ടിൽ നിന്നും നമുക്ക് ബ്രേക്ക് ചെയ്യാം. എന്തെങ്കിലും ഒരു ധാന്യം കഴിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ആ സമയത്തിനുള്ളിൽ ബ്രേക്ക് ചെയ്യണം. ആ ടൈമാണ് പ്രധാനം. 6:30യും 10-നെയും ഇടയ്ക്കായിരിക്കണം. ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. മാതാജി അപ്പം തീർച്ചയായിട്ടും നാളെ എടുക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് ഒന്ന് ചുരുക്കാം. കുറച്ച് സമയം കൂടുതൽ എടുത്തു. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे ഹരേ ഹരേ കൃഷ്ണ. രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. हरे राम താങ്ക് യു മാതാജി. हरे कृष्णा. थैंक यू माता जी. हरे താങ്ക് യു മാതാജി.